हरे कृष्ण। हरे कृष्ण माताजी, माताजी हरे कृष्ण। हरे कृष्ण। हरे कृष्ण माताजी. हरे कृष्ण. എല്ലാവരും വീഡിയോ ഓൺ ആക്കിയിട്ടിരിക്കണം. എല്ലാവരും കറക്റ്റ് ടൈമിന് തന്നെ ജോയിൻ ചെയ്യണം കേട്ടോ. കറക്റ്റ് ടൈമിൽ ക്ലാസ് തുടങ്ങുന്നതായിരിക്കും. 8:30 തന്നെ ക്ലാസ് തുടങ്ങും. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാച്ഛനാശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. हरे कृष्ण. श्री राधा गोविंद मंदिर इस्कॉन मंगलूरिന്റെ ഭക്തി വൈബ് ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. निगमकल्पतरोर्गलितं फलं शुगमुखादमृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्य नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवति उत्तमश्लोके भक्तिर्भवति नैष्टिकीम्. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण. मदेकबन्धो मत्सङ्गिन् मद्गुरो मन्महादन मन्निष्ठारक मद्भाग्य मदानन्दा नमोस्तुते. ग्रंथरा श्रीमद् भागवतम की जय. श्रील प्रभुपाद की जय. श्रीमद् ഭാഗവതം സ്കന്ധം 1 അധ്യായം 6 നാരദനും വ്യാസദേവനും മധ്യയുള്ള സംഭാഷണം. അപ്പോൾ നമ്മൾ ഇതുവരെ 24 വരെയുള്ള ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ദിവസം എടുത്തത്. ഇതിൽ എന്താണ് മനസ്സിലാക്കിയത് എന്നൊന്ന് ബ്രീഫ് ആയിട്ട് ആർക്കെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? ഡീറ്റെയിൽഡ് ആയിട്ട് വേണ്ട, ബ്രീഫ് ആയിട്ട്. ഹരേ കൃഷ്ണ മാതാജി പറയട്ടെ. ഹരേ കൃഷ്ണ മാതാജി. പിന്നെ ഈ നാരദന്റെ പൂർവ്വജന്മത്തിനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അദ്ദേഹം പല സ്ഥലങ്ങളിലും മറ്റേ ഖനികളിലും അതിലൊക്കെ പോയിട്ട് വനത്തിലെത്തിയിട്ട് എത്തി. അപ്പൊ ഭക്തി വേദാന്തികൾ പറഞ്ഞ പ്രകാരം നാരദ മഹർഷി ഭഗവാനെ ധ്യാനിക്കാൻ ആരംഭിക്കുകയാണ്. അപ്പൊ ആരംഭിച്ച ഉടനെ തന്നെ നാരദ ബ്രഹ്മർഷിയുടെ നയനങ്ങളിൽ നിന്ന് കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വന്നു. പിന്നെ ഒട്ടും താമസിച്ചതിന് ഭഗവാൻ ഹൃദയ കമലത്തിൽ പ്രത്യക്ഷപ്പെട്ടു. പൂർവ്വജന്മത്തിൽ ഭഗവാനെ കണ്ടിട്ടില്ലാതെ ഭക്തി വേദാന്തികൾ പറഞ്ഞ പ്രകാരമാണ് ധ്യാനിച്ചത്. അത് കാരണം ചെയ്തുകൊണ്ട് ഭഗവാനെ കാണാൻ പറ്റി. അപ്പൊ ഭാവ എന്ന അവസ്ഥയെ കുറിച്ച് മാതാജി പറഞ്ഞു. കണ്ണുകളിൽ നിന്ന് അതായത് അസുഖങ്ങളെ ശിഷ്ടാഷ്ടകത്തിൽ പറയുന്ന അയനം ഗളത സുതാരയ വദനം ഗദ്ഗത ഹൃദയം. അത് നാരദ മഹർഷിയുടെ അതായത് ഈ നാരദ മഹർഷിയുടെ ബാലനായിരുന്നിട്ടും അദ്ദേഹം അതിൽ ഒന്നിലും താല്പര്യമില്ല. ഇന്ദ്രിയങ്ങളെ നിയന്ത്രണം, പിന്നെ ഗുരുവിലുള്ള വിശ്വാസം, പിന്നെ കുറച്ച് സംസാരികൾ. അപ്പൊ അതേ 5 വയസ്സിൽ തന്നെ ആ കുട്ടിക്ക് ഭാവ സ്റ്റേജിൽ എത്താനും ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കാണാനും സാധിച്ചു എന്ന് മാതാജി പറഞ്ഞു. പിന്നെ ഭൗതികമായിട്ടുള്ള ഏതൊരു കാര്യവും അതിന് കാര്യത്തിനെയും കാട്ടി ഭക്തിഭാവ സ്റ്റേജിൽ വരുമ്പോഴാണ് ഭക്തിഭാവ സ്റ്റേജിൽ ആ ഭൗതികമായിട്ടുള്ള ഏതൊരു കാര്യത്തിനും തുല്യമാവുകയില്ലെന്നും
പിന്നെ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ, അതായത് ഭഗവാന്റെ അതായത് അദ്ദേഹത്തിന്റെ എല്ലാ ഇതും ഭഗവാന്റെ സോറി എല്ലാ ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ കാണുമ്പോൾ ഭഗവാന്റെ സേവനത്തിൽ അദ്ദേഹത്തിന് എല്ലാ ഇന്ദ്രിയങ്ങളും ഉത്തേജിതനായപ്പോൾ ശരിക്കും ഭഗവാനെ കാണാൻ പറ്റിയില്ല. ഭഗവാൻ അത് രൂപരഹിതനല്ല എന്ന് മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഭഗവാന് രൂപമുണ്ടെന്ന് രൂപമുണ്ട്. ഭഗവാന്റെ രൂപ അതീന്ദ്രിയമാണ്. പിന്നെ ഭഗവാനെ ദർശിച്ച് കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹവും ഉണ്ടാവുകയില്ല എന്ന് മാതാജി പറഞ്ഞു. പിന്നെ ഭഗവാനെ കാണാതാകുമ്പോൾ തന്നെ ഭഗവാനെ അതായത് ഗോപികമാരുടെ അത് തന്നെ വിപ്രലംബ ഭാവം മാതാജി പറയുന്നുണ്ട്. പിന്നെ ആ കുട്ടികളുടെ ഇത് വെച്ചിട്ട് ഒരു ഉദാഹരണം പറയുന്നു. പിന്നെ ഭഗവാനെ ആഗ്രഹിക്കാം, പക്ഷെ ഭഗവാൻ പ്രത്യക്ഷമാകും. പക്ഷെ ഭഗവാൻ സ്വന്തം ഇച്ഛ പ്രകാരമാണ് അത് ചെയ്തത്. ഭഗവാന്റെ കരുണ വേണം. പിന്നെ ഭഗവാന്റെ കരുണ കൊണ്ട് നാരദ മഹർഷിക്ക് ഭഗവാന്റെ ശബ്ദം കേൾക്കാൻ ഇടവന്നു. പിന്നെ ശീല പ്രഭുപാദി പറഞ്ഞു, ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഭഗവാനെ ദർശനം കിട്ടും. ഭഗവത്ഗീതയിൽ മാതാജി പറഞ്ഞത് ഏതാമാം പ്രബദ്ധന്തെ, അതായത് ഭൗതിക മാലിന്യ പിന്നെ അദ്ദേഹം ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല മാതാജി. പിന്നെ ആ ശൗര മഹർഷിയുടെ കാര്യം മാതാജി പറയുന്നുണ്ട്. ഭരത മഹാരാജാണല്ലോ. അതെ അതെ, ഭരത മഹാരാജന്റെ കഥ മാതാജി പറഞ്ഞു തന്നു. പിന്നെ ശൗര മഹർഷിയുടെ കഥ, വെള്ളത്തിന്റെ അടിയിൽ പോകുന്നു, അത് ധ്യാനിച്ചിരിക്കുമ്പോൾ അത് മാതാജി പറഞ്ഞു. പിന്നെ ഈ ജന്മത്തിൽ ഭഗവാൻ പറയുന്നത് എന്നെ കാണാൻ പറ്റില്ല, അതായത് ഭൗതിക മാലിന്യങ്ങൾ പൂർണ്ണമായി മാറില്ല, അതായത് ഭക്തിയുത സേവനത്തിൽ കൂടെ മാത്രമേ ആ പൂർണ്ണത അതായത് ഹൃദയസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് മാതാജി പറഞ്ഞത്. പിന്നെ അതായത് വിശുദ്ധ സത്വ ഗുണത്തിൽ എത്തുമ്പോഴാണ് ഭഗവാൻ അല്ല മാതാജി, അങ്ങനെയാ മാതാജി, വിശുദ്ധ സത്വഗുണത്തിൽ നിന്ന് മുകളിൽ വിശുദ്ധ സത്വത്തിൽ എത്തുമ്പോഴാണ് ഭഗവാനെ ശരിക്കും ദർശിക്കാൻ കഴിയുന്നതെന്നും, അതായത് ഭക്തിയുത സേവനം. പിന്നെ ഭക്തിയുത സേവനം വഴി ഉള്ള സേവനം ചെയ്യുമ്പോൾ അത് ക്ഷേത്രത്തിലാണ്, അപ്പൊ അതീന്ദ്രിയമായി. പിന്നെ വനത്തിലുള്ളത് ഭൗതികമായ വാസസ്ഥലം, അത് ക്ഷേത്രത്തിന്റെ അതീന്ദ്രിയമായ വാസസ്ഥലം. പിന്നെ ഭഗവാൻ ആദ്യം ഭഗവാൻ കാണിച്ചു കൊടുത്ത് പിന്നെ പ്രത്യക്ഷമായി. ഭഗവാനെ ഇനിയും കാണാൻ വേണ്ടി അദ്ദേഹം നിരന്തരം അത് സ്മരിച്ചുകൊണ്ട് അതിലുള്ള പ്രവൃത്തി ചെയ്യുമ്പോഴാണ് എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാവുകയും ചെയ്യുന്നത്. പിന്നെ മാതാജി പറഞ്ഞ ഒരു ജീവാത്മാവ് എപ്പോഴും കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആ കർമ്മങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് അതീന്ദ്രിയമായി മാറും. പിന്നെ ഭഗവാന്റെ ഓരോ അവയവങ്ങളും മാതാജി പറഞ്ഞത് താമരയോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭൗതികമായ രൂപം, ഭൗതികമായി കാണുമ്പോൾ അത് അസ്വസ്ഥതയും, ഭഗവാന്റെ എല്ലാ കാര്യങ്ങൾ അതീന്ദ്രിയമായാണ് ആത്മാവിനെ സന്തോഷപ്പെടുത്തും. ഇതിന് കപിലദേവൻ ഭഗവാന്റെ മന്ദഹാസത്തെ ധ്യാനിക്കാൻ ദേവഹൂതിയോട് ഉപദേശിച്ചു എന്ന് മാതാജി പറഞ്ഞു. പിന്നെ ഏതൊരാൾക്കും ഭഗവാന്റെ ഭക്തിയിൽ വരാൻ തടസ്സമില്ല, അതായത് എല്ലാവർക്കും വരാം. അത് ഭഗവാന്റെ ഭഗവത്ഗീതയിൽ പറഞ്ഞത് മാതാജി പറഞ്ഞു. ഉദാഹരണം സർവധർമ്മം പരിത്യജ മാമേകം ശരണം വ്രജാത്. പിന്നെ ശിഷ്ടാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭുവിന്റെ അത് പറയുന്നത് ആശ്രീഷ്യമാം പാദരഹിതമിനിഷ്ടമാം, അതായത് ഭഗവാൻ എന്നെ ആലിംഗനം ചെയ്താൽ റിജക്ട് ചെയ്താലും എപ്പോഴും എന്റെ നാഥൻ ഭഗവാൻ തന്നെയാണ് എന്ന് പറയുന്നത് തന്നെ. അതനും നജനം അതെല്ലാം മാതാജി എക്സാമ്പിൾ നമുക്ക് പറഞ്ഞു തന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഈ ഒരു അധ്യായത്തില് തുടക്കത്തിൽ എന്താ പറയുന്നത്, ഒരു ശിഷ്യൻ ഗുരുവിനോട് ആരായണം, എങ്ങനെയാണ് അദ്ദേഹം ആധ്യാത്മിക പുരോഗതിയിൽ ഉന്നതി പ്രാപിച്ചത് എന്ന്. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷിയുടെ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിയുടെ കഥ മുഴുവനായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? നാരദ ബ്രഹ്മർഷി ഭഗവാനെ ധ്യാനിച്ചു. എങ്ങനെയാണോ ഭക്തി വേദാന്തികള് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത് അതിൻ പ്രകാരം ധ്യാനിച്ചു. അപ്പോ ഹൃദയ കമലത്തിൽ നാരദ ബ്രഹ്മർഷിയുടെ ഹൃദയത്തിനകത്ത് ഭഗവാനെ ദർശിക്കേണ്ടായി ഒരു ചെറിയ സമയത്തേക്ക് മാത്രം, അല്ലെ? പക്ഷെ ആ ഒരു സമയത്ത് തന്നെ ദർശിച്ചപ്പോ തന്നെയും ശരിയായ രീതിയിൽ കാണാൻ പറ്റിയില്ല. എന്തുകൊണ്ട്? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിലേക്ക് വേണ്ടിയിട്ട് ഉത്തേജിതമായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ കാണാൻ പറ്റിയില്ല. പക്ഷെ പിന്നെ ഭഗവാന്റെ ആ ഒരു കാഴ്ച മറഞ്ഞപ്പോ വീണ്ടും പരിശ്രമം തുടർന്നു. ഞാൻ എങ്ങനെയാണോ ഭഗവാനെ കാണാൻ വേണ്ടി ആദ്യം ധ്യാനിച്ചത് അതുപോലെ പരിശ്രമം തുടർന്നെങ്കിലും പക്ഷെ ഭഗവാനെ കാണാൻ സാധിച്ചില്ല. പക്ഷെ ഭഗവാൻ ശബ്ദരൂപത്തില് പ്രത്യക്ഷനായി, അല്ലെ? ശബ്ദരൂപത്തില് ഭഗവാൻ പറഞ്ഞു, നാരദ, എനിക്ക് ഇനി എന്നെ ഈ ജന്മത്ത് കാണാൻ സാധിക്കില്ല. എന്താണ് പറഞ്ഞത്? പിന്നെ
അതായത് ഭൗതികമായ മാലിന്യങ്ങൾ പൂർണ്ണമായിട്ട് നീങ്ങാതെ ആർക്കും എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുത സേവനം, അതായത് എന്നെ കാണണം കാണണം, ആ കണ്ട രൂപം ഇനിയും ഇനിയും കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വളരെ സ്ട്രോങ് ആയിട്ട് ഭക്തിയുത സേവനം ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ പിന്നീട് അപ്രത്യക്ഷനായത്. അപ്പോ അങ്ങനെയാകുമ്പോ ഈ ജന്മത്തെ കാണാൻ കഴിയില്ല പറയുമ്പോൾ ക്ലിയർ ആണ്, അടുത്ത ജന്മത്തിൽ ശരിക്കും കാണാൻ പറ്റും അല്ലെ. അപ്പൊ ആ ഒരു സന്തോഷാണ് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉണ്ടാവുക. ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലയില് ഒരു ഭക്തൻ പറയുന്നുണ്ട്, എനിക്ക് പേര് ഓർമ്മയില്ല. ആ ഭക്തനെ, അതായത് മഹാപ്രഭു പറഞ്ഞു, എനിക്ക് ഇനി 10 ജന്മത്തേക്ക് എന്നെ കാണാനേ പറ്റില്ല, എന്നെ കാണാനേ സാധിക്കില്ല എന്ന് പറഞ്ഞപ്പോ ആ ഭക്തൻ വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു, 10 ജന്മം കഴിഞ്ഞാൽ എനിക്ക് ഭഗവാനെ കാണാലോ എന്ന്. അപ്പൊ അതുപോലെയാണ് ഭഗവാന്റെ ഭക്തന്മാര് കണക്കാക്കുക. അപ്പൊ ഇവിടെ ഈ ജന്മത്തിൽ കാണാൻ പറ്റില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത് നാരദ ബ്രഹ്മർഷിയോട് അല്ലെ. അപ്പൊ അടുത്ത ജന്മത്തില്, നെക്സ്റ്റ് ജന്മത്തിലാണ് ആരായിട്ട് വന്നത്? നാരദ ബ്രഹ്മർഷിയായിട്ട് വന്നത്. കൂടുതൽ നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ ഏതാവദുക്തോ പരരാമ തന്മഹദ്ഭൂതം നഭൂലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ ശീഷ്ണാവനാമം വിദധേനുകമ്പിതഃ. വിവർത്തനം ഭാരതം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് അനന്തരം ശബ്ദരൂപം പൂണ്ടവനും നേത്രങ്ങൾക്ക് അഗോചരനും എന്നാൽ സർവാതിശയനുമായ ആ പരമാധികാരി സംസാരം പര്യവസാനിപ്പിച്ചു. കൃതജ്ഞത തോന്നിയ ഞാൻ ശിരസ് വണങ്ങി ഭഗവാനെ പ്രണമിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാനെ ഇനിയും ഇനിയും കാണാനുള്ള ആ വാഞ്ച, ആ ആഗ്രഹം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അപ്രത്യക്ഷനായത്. അപ്പൊ അത്രയും ആഗ്രഹത്തോടു കൂടി ഭഗവാനെ ഇനിയും കാണാനുള്ള അത്രയും പ്രേമഭക്തിയോട് കൂടി ഭഗവാനെ ആരാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തു. പിന്നെ എന്താണ്? ശബ്ദം നിർത്തി അല്ലെ, സംസാരിക്കുന്നത് ഭഗവാൻ നിർത്തി. അപ്പോ കൃതജ്ഞത തോന്നിയ ഞാൻ ശിരസ് വണങ്ങി ഭഗവാനെ പ്രണമിച്ചു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച്. പരമപുരുഷ ഭഗവാനെ ദർശിക്കുവാൻ സാധിച്ചില്ല. ഇവിടെ ശപിക്കുവാൻ എന്നാണ് എഴുതിയിരിക്കുന്നത്, ശ്രവിക്കുവാൻ എന്നാണ് അത് വായിക്കേണ്ടത്. അത് അക്ഷരപ്പിശകാണ്, ശ്രവിക്കുവാൻ എന്നാണ്. ശ്രവിക്കുവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നതിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭഗവാൻ അവിടുത്തെ നിശ്വാസത്താൽ 4 വേദങ്ങളെയും സൃഷ്ടിച്ചു. വേദങ്ങളുടെ അതീന്ദ്ര ശബ്ദത്തിലൂടെ ഭഗവാനെ ദർശിക്കുകയും സാക്ഷാത്കരിക്കുകയും ചെയ്യപ്പെടുന്നു. അതുപോലെ ഭഗവത്ഗീത ഭഗവാന്റെ ശബ്ദ പ്രതിരൂപമാണ്. സാക്ഷാൽ ഭഗവാനും ഭഗവത്ഗീതയും തമ്മിൽ ഭേദമില്ല. നിഗമനം എന്തെന്നാൽ തുടർച്ചയായ അതീന്ദ്ര ശബ്ദോച്ചാരണത്താൽ ഭഗവാനെ ദർശിക്കുവാനും ശ്രവിക്കുവാനും കഴിയും. ഇവിടെ ശിലപ്രഭാതർ നമുക്ക് പറഞ്ഞു തരാണ്, ഭഗവാനെ കാണാൻ പറ്റിയില്ല പക്ഷെ കേൾക്കാൻ പറ്റിയല്ലേ. ഇത് തമ്മില് യാതൊരു വ്യത്യാസവും ഇല്ല. ഭഗവാനെ കാണുന്നതും കേൾക്കുന്നതും ഒരുപോലെയാണ്. പിന്നെ ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അപ്പൊ നമ്മൾ ഭഗവാന്റെ അതീന്ദ്ര നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാനെ കാണാനും കേൾക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തുമാത്രം ചെയ്താൽ മതി? ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി. അത് ഭഗവാനെ കണ്ടതിന് തുല്യമാണ്. അത് കാരണം അത് നാമവും നാമിയും ഒരു വ്യത്യാസവും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നാമാന്യനന്ദസ്യ ഹതത്ര പടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംപര്യടം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. ശ്രീകൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച്. അങ്ങനെ ഭൗതിക ലോകത്തിന്റെ ഔപചാരികതകളെല്ലാം അവഗണിച്ച് ഭഗവാന്റെ ദിവ്യ നാമ യശസ്സുകളെ ആവർത്തിച്ചുള്ള പാരായണത്തിലൂടെ ഞാൻ കീർത്തിക്കുവാൻ തുടങ്ങി. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളുടെ ഇത്തരത്തിലുള്ള കീർത്തനവും സ്മരണവും സർവാനുഗ്രഹദായകമാണ്. അപ്രകാരം ചെയ്തുകൊണ്ട് പൂർണ്ണ തൃപ്തനായി മതമാത്സര്യങ്ങളില്ലാത്ത ഞാൻ ഭുവനം മുഴുവൻ പര്യടനം ചെയ്തു. അപ്പൊ സദാ ഭഗവാന്റെ അതീന്ദ്ര ലീലകളും നാമങ്ങളും കീർത്തിച്ചുകൊണ്ട് നാരദ ബ്രഹ്മർഷിയുടെ ആ പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടി എല്ലായിടവും പര്യടനം ചെയ്തു എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുമ്പോ അല്ലെങ്കിൽ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിക്കുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രത്യേകത എന്താണ്? നമ്മള് പൂർണ്ണ സംതൃപ്തരാകുന്നു, മതമാത്സര്യങ്ങള് ഇല്ലാതെയാവുന്നു. ഇത് ഭാഗവതത്തിൽ തന്നെ നേരത്തെ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ശൃണ്വതാം സ്വഗതാ കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്തോഹ്യ ഭദ്രാണി വിതുനോതി സുഹൃത് സദാം. ഭഗവാന്റെ നാമം ജപിക്കുമ്പോ അല്ലെങ്കിൽ ഭഗവാനെ കീർത്തിക്കുമ്പോ നമുക്ക് ആ ഭഗവാന്റെ ക്വാളിറ്റിയാണ് നമ്മുടെ ഉള്ളിൽ വരുന്നത് അല്ലെ. ഭഗവാൻ ആരാണ്? അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാന് ആരോടും ദേഷ്യവും ഇല്ല, ആരോടും മത്സരബുദ്ധി ഇല്ല, ഒന്നുമില്ല അല്ലെ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് നമേ ദേഷ്യോസി ന പ്രിയ അല്ലെ. ഒരു ശ്ലോകം ഉണ്ട് അതിനകത്ത്, എനിക്ക് ഓർമ്മയില്ല ഫുള്ളായിട്ട് പറയാൻ. ആ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ വ്യക്തമായിട്ട് പറയുന്നത് എന്താണ്? എനിക്ക് ആരോടും പ്രിയോ ഇല്ല, എനിക്ക് ആരോടും അപ്രിയോ ഇല്ല, പക്ഷെ എന്റെ ഭക്തന്മാരോട് എനിക്ക്
ഇത്തിരി ഇഷ്ടം കൂടുതലുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ഭഗവാന്റെ സമോകം സർവഭൂതേഷു മാതാജി, സമോകം സർവഭൂതേഷു നമേദേശു, അതല്ലേ മാതാജി? അത് തന്നെ സമൂഹം സർവഭൂതേഷു, അത് തന്നെ നമേദേശു. അപ്പൊ ഭഗവാൻ ആരോടും ഇഷ്ടക്കേടും ഇല്ല, ഇഷ്ടവും ഇല്ല. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരോട് കുറെ സ്പെഷ്യൽ ആണ് ഭഗവാന്. അത് നമ്മൾ എങ്ങനെ ഉപമിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ അമ്മയ്ക്ക് 2 മക്കളുണ്ടെങ്കിൽ ഒരു കുട്ടി എപ്പോഴും കരഞ്ഞ് അമ്മയെ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണെങ്കിൽ ആ കുട്ടീനെ എന്ത് ചെയ്യും, അമ്മ എടുത്ത് കയ്യിൽ ഇരുത്തും അല്ലെ, ഒക്കത്തിരുത്തും അമ്മ. പക്ഷെ കരയാത്ത കുട്ടീനെ അമ്മ ഒക്കത്തിരുത്തൂല. അതുപോലെ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാനേ ഉള്ളൂ എന്ന് പറയുന്ന ഭഗവാന്റെ ഭക്തന്മാരോട് ഭഗവാൻ ആ ഒരു സ്പെഷ്യൽ കെയർ, സ്പെഷ്യൽ അറ്റൻഷൻ കൊടുക്കും. ആവട്ടെ വിസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭാത്. ഒരു ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതത്തെ ഇപ്രകാരം സ്വന്തം ഉദാഹരണം കൊണ്ട് ശ്രീ നാരദ ബ്രഹ്മർഷി സംക്ഷിപ്തമായി വിശദമാക്കി. അത്തരമൊരു ഭക്തൻ ഭഗവാൻ നിന്നും അല്ലെങ്കിൽ ഭഗവാന്റെ പ്രാമാണികനായ പ്രതിനിധിയിൽ നിന്നും ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മഹാത്മ്യങ്ങളുടെ കീർത്തനങ്ങളെ അത്യന്തം ഗൗരവമായി ഏറ്റെടുത്ത് ഭഗവത് മഹാത്മ്യങ്ങൾ മറ്റുള്ളവരും ശ്രവിക്കണം എന്നതിനായി ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. അപ്പോ ഇത് തന്നെയാണ് പ്രഭുപാദരുടെ ഈ ഇസ്കോണിലും എല്ലാം ചെയ്യുന്നത് അല്ലെ. അവരെന്താ ചെയ്യുന്നത്? നഗര സങ്കീർത്തനം ചെയ്യുന്നു, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു, ഭാഗവതം ഒക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് കേൾക്കാനും അറിയാനും പറ്റണം. നമ്മള് വ്യത്യാസം മനസ്സിലാക്കേണ്ടത്, ഈ യോഗികളായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുന്നത്? അവര് ഇരുന്ന് ധ്യാനിക്കുന്നു, അവർക്ക് മാത്രമാണ് ഭഗവാനെ കിട്ടുന്നുള്ളൂ. പക്ഷെ ഭക്തന്മാരെന്താ ചെയ്യുന്നത്? അവര് ഭഗവാനെ വിതരണം ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. അവരെ ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു, നാമസങ്കീർത്തനം ചെയ്യുന്നു. അങ്ങനെ അവർക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും ഭഗവാനെ കിട്ടാനുള്ള സാഹചര്യമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. യഥാകാലം ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവരെ കാത്തിരിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്ക് ഒരിക്കലും ആരോടും യാതൊരു മത്സര ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകാൻ യോഗ്യരായി തീർന്നതിന്റെ ഗർവോ ഇല്ല. ഭഗവാന്റെ ദിവ്യനാമം, മഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവയെ സ്മരിക്കുകയും കീർത്തിക്കുകയും പിന്നെ സ്വന്തം കഴിവിനനുസരിച്ച് യാതൊരു ഭൗതിക ലാഭോദ്ദേശങ്ങളും ഇല്ലാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി ഈ സന്ദേശം പ്രചരിപ്പിക്കുകയുമാണ് അവരുടെ ഏക ലക്ഷ്യം. ഭഗവാന്റെ ഭക്തന്മാർക്ക് മത്സരബുദ്ധി ഇല്ല. എന്തുകൊണ്ടാണ് മത്സരബുദ്ധി ഇല്ലാത്തത്? ഒന്ന്, എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. അമൈവാംശോ ജീവലോകെ. പിന്നെന്താണ്? ഈ മത്സരബുദ്ധി എവിടെ മാത്രമേ ഉള്ളൂ? ഈ ഭൗതിക ലോകത്ത് അല്ലെ. ഈ നമ്മൾ ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടതാണ് ഇവിടെ എല്ലാം അല്ലെ. നമ്മൾ സമ്പത്ത് ഉണ്ടാക്കുന്ന, സമ്പത്താവട്ടെ, സൗന്ദര്യാവട്ടെ, നമ്മുടെ കീർത്തി അല്ലെ, യശസ്, നമ്മളെല്ലാവരും നല്ലത് പറയാന്നുള്ളത്, യശസ്, കീർത്തി, ഇതൊക്കെ എന്താണ്? ഇവിടുന്ന് ഈ ശരീരം ഉപേക്ഷിക്കുന്നത് വരെയേ ഉള്ളൂ. അപ്പൊ അതിനുവേണ്ടി എന്തിനാണ് മത്സരബുദ്ധി? നമ്മൾ ഈ ശരീരം അല്ല എന്നുള്ള തിരിച്ചറിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള യാതൊന്നിനോടും ആസക്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒന്നിനോടും ഒരു മത്സരമോ അല്ലെങ്കിൽ ഈർഷ്യോ ഒന്നും ഉണ്ടാവില്ല അല്ലെ. നമ്മളോട് ആരെങ്കിലും ഉപദ്രവിച്ചാൽ തന്നെ ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തന്മാരെ എന്താ ചെയ്യുന്ന പറയുന്നത്? തുല്യ നിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതി ഭക്തിമാൻ മേ പ്രിയോ നരഹ. ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണ്? നിന്ദിച്ചാലും അവർക്കൊരു പ്രശ്നമില്ല, അവരെ പുകഴ്ത്തിയാലും അവർക്ക് അതേപോലെ തന്നെ ഒരു പ്രശ്നമില്ല. ആ രീതിയിലാണ് ഭഗവാന്റെ ഭക്തന്മാരല്ലേ. അതുപോലെ വിദ്യാ വിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ ശുപാകേച പണ്ഡിതാ സമദർശിന. ഭഗവാന്റെ ഭക്തന്മാരെങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഒരേ ഒരു ലക്ഷ്യം എന്താണ്? ഭഗവാനെ കുറിച്ച് എല്ലാവരോടും പറഞ്ഞു കൊടുക്കുക, ഭഗവാനെ കീർത്തിക്കുക, എല്ലാവരുടെ അടുത്തും ഭഗവാനെ കീർത്തിക്കുക, എല്ലാവർക്കും ഭഗവാന്റെ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പരിശ്രമം ചെയ്യും ഭക്തന്മാര്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം കൃഷ്ണമതേ ബ്രഹ്മൻ ആസക്തസ്യാമലാത്മനഃ കാലഃ പ്രാദുരഭൂത്കാലേ തടിത് സൗദാമനീയഥാഃ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭാത്. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, അപ്രകാരം കൃഷ്ണചിന്തയിൽ പരിപൂർണ നിമഗ്നനായിരുന്നതിനാൽ സർവഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണ സ്വതന്ത്രനായി തീർന്നവനാകയാൽ ഞാൻ യാതൊരു ആസക്തിയും ഇല്ലാത്തവനായി തീർന്നു. കാലക്രമേണ മിന്നലും വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. അപ്പോ ഇങ്ങനെ ഭഗവാന്റെ നാമം ജപിച്ചും നാമം കീർത്തിച്ചും എല്ലായിടത്തും പര്യടനം ചെയ്തു എന്നാണ് നമ്മളോട് പറഞ്ഞല്ലേ. ആ സമയത്ത് എന്തുണ്ടായി? എല്ലാ ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി നാരദ ബ്രഹ്മർഷിയുടെ ആ പൂർവ്വജന്മത്തിലുള്ള ആ ഒരു കുട്ടിയായിട്ടുള്ള സമയത്ത് ഉള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇപ്പോൾ ഉള്ള നാരദ ബ്രഹ്മർഷിയുടെ കാര്യമല്ല, പൂർവ്വജന്മത്തിലെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഭൗതികമായ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും ആ ജന്മത്തിൽ തന്നെ പരിപൂർണ മുക്തനായി
യഥാസമയം മൃത്യുവിനെ വരിച്ചു. എങ്ങനെയാണ് മൃത്യു വരിച്ചു പറയുന്നത്? മിന്നലും വെളിച്ചവും ഒരേ സമയം ഉണ്ടാവുന്നത് പോലെ ഞാൻ മൃത്യുവിനെ വരിച്ചു. അപ്പൊ അത്രയും സിമ്പിൾ ആയിട്ടാണ് നാരദ ബ്രഹ്മർഷി പറയുന്നത്. അർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് കൃഷ്ണ ചിന്തയിൽ പരിപൂർണ്ണ നിമഗ്നനാകുക എന്നാൽ ഭൗതിക മാലിന്യങ്ങൾ അഥവാ അഭിലാഷങ്ങൾ നീങ്ങുന്നു എന്നർത്ഥം. അതിസമ്പന്നനായ ഒരാൾക്ക് ചെറിയ നിസ്സാരമായ വസ്തുക്കളിൽ യാതൊരു അഭിലാഷവുമില്ല. അതുപോലെ സച്ചിദാനന്ദമയമായ ജീവിതമുള്ള ഭഗവത് സാമ്രാജ്യത്തിലേക്ക് എത്തിച്ചേരുമെന്ന സുനിശ്ചിതമായ ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന് കളിപ്പാവുകളെ പോലുള്ള അഥവാ യാഥാർത്ഥ്യത്തിന്റെ നിഴൽ മാത്രമായ നിരന്തര മൂല്യമില്ലാത്ത നിസ്സാര ഭൗതിക വസ്തുക്കളിൽ സ്വാഭാവികമായി യാതൊരു അഭിലാഷവും ഇല്ല. ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ഭൗതികമായിട്ടുള്ള യാതൊന്നിലും യാതൊരു ആഗ്രഹവും ഇല്ല. അനന്തരം കാലോചിതമായി ഒരു ശുദ്ധഭക്തൻ പരിപൂർണമായി സജ്ജനാകുമ്പോൾ പെട്ടെന്ന് മൃത്യു എന്ന് സാധാരണ വിശേഷിപ്പിക്കുന്ന ശരീരമാറ്റം സംഭവിക്കുന്നത് ഒരു സ്വാഭാവികമായൊരു ശരീരമാറ്റം എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ. നമ്മുടെ ശരീരം ഒന്ന് മാറ്റുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊരു വലിയ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയല്ല. ഒരു ശുദ്ധ ഭക്തനെ മിന്നലും അതിനെ തുടർന്ന് വെളിച്ചവും ഒരേ സമയം ഉണ്ടാകുന്നതിന് സദൃശമായി അത്തരം ഒരു മാറ്റം സംഭവിക്കുന്നു. അതായത് ഒരു ഭക്തൻ പരമപുരുഷനായ ഭഗവാന്റെ ഇച്ഛയാൽ ഒരേ സമയത്ത് അവന്റെ ഭൗതിക ശരീരം വെടിയുകയും ആത്മീയ ശരീരം വികസിപ്പിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുമ്പും അഗ്നി സമ്പർക്കത്താൽ ചുട്ടുപഴുത്ത ഇരുമ്പിനെ പോലെ ശരീരം ആത്മീയമായി തീരുക നിമിത്തം ഒരു ശുദ്ധഭക്തൻ ഒട്ടും തന്നെ ഭൗതികതയാൽ ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ ആ മരണം സംഭവിക്കുന്ന അതേ മൊമെന്റിൽ തന്നെ ഒരു ഭക്തന് അതീന്ദ്രിയമായ ശരീരം ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒന്നും തോന്നുന്നില്ല, അല്ല ഒരു വ്യത്യാസവും തോന്നുന്നില്ല, അത് അദ്ദേഹത്തെ ഒട്ടും ബാധിക്കുന്നില്ല. പ്രയുജ്യമാനേ മയിതാം ശുദ്ധാം ഭാഗവതീം തനൂം ആരബ്ധ കർമ്മ നിർവാണോ ന്യപതത്പാഞ്ച ഭൗതികഃ. വർത്തനം ഭാവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് പരമ ദിവ്യോത്തമ പുരുഷന്റെ സന്തത സഹചാരിക്ക് അനുയോജ്യമായൊരു അതീന്ദ്ര ശരീരത്താൽ സമ്മാനിതനാകിയാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ ആർജിതമായ സർവ്വഫലോദിഷ്ട കർമ്മഫലങ്ങളും അവസാനിച്ചു. അപ്പോ അതീന്ദ്ര ശരീരം കിട്ടിക്കഴിയുമ്പോൾ എന്താണ്, നമ്മള് സ്വാഭാവികമായിട്ടും പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരം ഉപേക്ഷിക്കുന്നു. അപ്പോ അതാണ് നാരദ ബ്രഹ്മർഷിയുടെ പറയുന്നത്. ആ ഒരു കുട്ടിയായിരുന്ന സമയത്ത്, അതായത് പൂർവ്വജന്മത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്ന പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ശരീരം അത് ഉപേക്ഷിച്ചു കഴിഞ്ഞപ്പോ നാരദ ബ്രഹ്മർഷിക്ക് അതീന്ദ്രിയമായ ശരീരം ലഭിച്ചു അല്ലെ. അങ്ങനെ ആർജിതമായ സർവ്വഫലോദിഷ്ട കർമ്മഫലങ്ങളും അവസാനിച്ചു. അപ്പൊ നമ്മുടെ ഈ ഒരു ഭൗതിക ശരീരം ഉള്ളിടത്തം വരെ എന്തുള്ളൂ, നമ്മുടെ കർമ്മഫലങ്ങളിൽ അക്യുമുലേറ്റഡ് സഞ്ചിത കർമ്മ. സഞ്ചിത കർമ്മം നമ്മൾ എത്ര വരെയാ കൊണ്ടുപോകുന്നത്? നമ്മൾ ഈ അവസാനത്തെ ജന്മമരണ ചക്രത്തിലെ അവസാനത്തെ ജന്മം വരെ കൊണ്ടുപോകുള്ളൂ. അത് എങ്ങനെയാ പറയുന്നതെന്ന് വെച്ചാല്, നമ്മള് രണ്ട് ശരീരം ഉണ്ട് നമുക്കല്ലേ. ഒന്ന് സൂക്ഷ്മ ശരീരം, മറ്റൊന്ന് സ്ഥൂല ശരീരം. ഈ സ്ഥൂല ശരീരം നമ്മൾ ഇവിടെ ഉപേക്ഷിക്കും. പക്ഷെ സൂക്ഷ്മ ശരീരം അത് നമ്മുടെ കൂടെ പോകുന്ന പറയുന്നത്. ജീവാത്മാവിന്റെ കൂടെ, അതായത് മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ഇത് മൂന്നും നമ്മൾ ഒന്നിച്ചു പോകുന്നു. അപ്പൊ നമ്മൾ എപ്പോഴാണോ ആധ്യാത്മിക ശരീരം എടുക്കാൻ യോഗ്യരാവുന്നത്, ആ സമയത്ത് വിരജാ നദി പറഞ്ഞൊരു നദിയുണ്ട്. നമ്മള് ഈ ഭൗതിക ലോകം കഴിഞ്ഞു കഴിഞ്ഞാൽ വിരജാ നദിയുണ്ട്. ആ വിരജാ നദിയില് കുളിക്കുമ്പോൾ ആ സൂക്ഷ്മ ശരീരം നമുക്ക് നഷ്ടപ്പെടാണ് ചെയ്യുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ജീവാത്മാവ് നേരെ ഭഗവാന്റെ, അതായത് അതീന്ദ്രിയ ശരീരമായിട്ടാണ് പോവുക. അപ്പോഴാണ് അതീന്ദ്രിയ ശരീരം ലഭിക്കുന്നത്. അപ്പൊ പിന്നെ എന്തില്ല, ഈ പറഞ്ഞ ഫലോദിഷ്ട കർമ്മഫലങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളെ ഒരുപാട് സഞ്ചിത കർമ്മങ്ങൾ നമ്മൾ അനുഭവിക്കാത്ത കുറെ ഉണ്ടാവും അല്ലെ. എല്ലാവരും ഭക്തിരസാമൃത സിന്ധുവിൽ അത് പഠിച്ചിട്ടുണ്ടാവും. അതായത് ബീജത്തിന്റെ രൂപത്തിലുള്ളത്, അതുപോലെ പക്വമായത്, അങ്ങനെയൊക്കെ. അപ്പൊ പക്വമായതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപക്വമായത് ബീജരൂപത്തിലുള്ള ഒരുപാട് കർമ്മങ്ങൾ ഇനിയും നമ്മൾ അനുഭവിക്കാനുണ്ടാവും. പക്ഷെ ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറയുന്നത്, ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഒരു പാപഫലങ്ങളും ഏൽക്കില്ല, അതൊക്കെ ഇല്ലാണ്ടാവും. അപ്പൊ അങ്ങനെയാണ് ഈ നമ്മൾക്ക് കർമ്മഫലങ്ങൾ ഒരുപാട് ബാക്കിയുണ്ടെങ്കിൽ പോലും നമ്മൾ ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ കർമ്മഫലങ്ങള് നമ്മുടെ കൂടെ വരില്ല. പിന്നെ അതീന്ദ്ര ശരീരം നമുക്ക് ലഭിക്കാനുള്ള യോഗ്യത കിട്ടും. അപ്പൊ അതാണ് ആ ഒരു തടസ്സമായിരിക്കണം ഭഗവാൻ നാരദ ബ്രഹ്മർഷിയോട് പറഞ്ഞത് അല്ലെ. നീ ഭൗതികമായി പൂർണ്ണമായി മുക്തനായാൽ മാത്രമേ ഇനി നിനക്ക് എന്നെ കാണാൻ സാധിക്കുള്ളൂ, അത് അടുത്ത ജന്മത്തിലേ സാധിക്കുള്ളൂ എന്ന്. അപ്പൊ ഈ ഒരു പഞ്ചഭൂത നിർമ്മിതമായ ശരീരം ഉള്ളപ്പോ നാരദ ബ്രഹ്മർഷിക്ക് അപ്പോഴും എന്തുണ്ടാവും, കർമ്മഫലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവണം. അപ്പൊ അതും കൂടെ അവസാനിച്ചിട്ടാണ് ഭഗവാനെ പരിപൂർണമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. ഭാവാർത്ഥം ഈസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് ഭഗവത് സംഘത്തിന് അനുയോജ്യമായ അതീന്ദ്രിയ ശരീരം നാരദർക്ക് സമ്മാനിക്കപ്പെടുമെന്ന് പരമപുരുഷ ഭഗവാൻ അറിയിച്ചിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ജന്മത്തിൽ നിനക്ക് എന്നെ കിട്ടൂല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഉറപ്പായിട്ടും അടുത്ത ജന്മത്തിൽ കിട്ടും. ഭൗതിക ശരീരം ഉപേക്ഷിച്ച ഉടൻ നാരദന് അദ്ദേഹത്തിന്റെ ആത്മീയ ശരീരം പ്രാപ്തമായി. ഈ അതീന്ദ്ര ശരീരം ഭൗതിക ആസക്തിയിൽ നിന്ന് മുക്തവും നിത്യത ഭൗതിക
ഗുണങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, കാമ്യകർമ്മ ഫലങ്ങളിൽ നിന്നുള്ള സ്വാതന്ത്ര്യം എന്നീ 3 പ്രാഥമിക അതീന്ദ്രിയ ത്രിഗുണങ്ങളുള്ളതുമാണ്. ഈ 3 ഗുണങ്ങളുടെ അഭാവത്തിൽ ഭൗതിക ശരീരം സദാ പീഡിപ്പിക്കപ്പെടുന്നു. ഈ 3 ഗുണങ്ങളുടെ അഭാവത്താലല്ല, ആ 3 ഗുണങ്ങളുടെ പ്രസൻസിലാണ് ശരീരം പീഡിപ്പിക്കപ്പെടുന്നത്. ഭഗവത് ഭക്തിയുത സേവനത്തിൽ നിരതനായ ഉടൻ ഒരു ഭക്തന്റെ ശരീരം അതീന്ദ്രിയ ഗുണങ്ങളാൽ പൂരിതമാകുന്നു. ചിന്താമണി രത്നത്തിന്റെ പ്രഭാവം ഇരുമ്പിൽ പ്രയോഗിക്കപ്പെടുന്നതിന് സമാനമാണ് അതീന്ദ്രിയ ഭക്തിയുത സേവനത്തിന്റെ സ്വാധീനം. ആകയാൽ ശരീരമാറ്റം എന്നാൽ ശുദ്ധഭക്തനിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പ്രവർത്തനം നിലക്കുന്നു എന്നർത്ഥം. അതായത് അതീന്ദ്രിയ ശരീരം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഇല്ല. അതീന്ദ്രിയ ശരീരം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഈ ഒരു ലോകത്തിലുള്ള ശരീരമല്ല, അല്ലെ? ഈ ഒരു ലോകത്തിൽ മാത്രമാണ് ത്രിഗുണങ്ങൾ ഉള്ളത്. ധ്രുവ മഹാരാജാവിനും പ്രഹ്ലാദ് മഹാരാജാവിനും മറ്റു നിരവധി ഭക്തർക്കും ബാഹ്യദൃഷ്ടി അതേ ശരീരത്തിൽ പരമദിവ്യോത്തമ പുരുഷനെ മുഖാമുഖം ദർശിക്കാൻ കഴിഞ്ഞിരുന്നു. ഒരു ഭക്തന്റെ ശരീരപ്രകൃതം ഭൗതികത്തിൽ നിന്നും അതീന്ദ്രിയമായി മാറുന്നു എന്നത് വിവക്ഷിക്കുന്നു. അപ്പോ ഇത് പറഞ്ഞതാണ്. അതായത് നാരദ ബ്രഹ്മർഷിക്ക് ഹൃദയ കമലത്തിലാണ് ഭഗവാനെ ദർശിക്കാൻ കഴിഞ്ഞത്. മാംസ ചക്ഷുസ് കൊണ്ട് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ ധ്രുവ മഹാരാജാവിനും പ്രഹ്ലാദ് മഹാരാജാവിനും അതേ ശരീരത്തില് ഭഗവാനെ കാണാൻ സാധിച്ചു. അവർ അത്രയും തപശ്ചര്യകൾ എടുത്തു, അല്ലെ? തപസ് ചെയ്തു. അങ്ങനെ തപസ് ചെയ്ത് അപ്പൊ അവര് അതീന്ദ്രിയരായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഒരു ഭക്തന്റെ ശരീരപ്രകൃതം ഭൗതികത്തിൽ നിന്നും മാറുന്നു എന്നത് വിവക്ഷിക്കുന്നു. പ്രമാണയുക്തമായ ശാസ്ത്രങ്ങൾ മുഖേന പ്രാമാണികരായ ഗോസ്വാമിമാരുടെ അഭിപ്രായമാണിത്. ഇന്ദ്രകോപം എന്ന പ്രാണി മുതൽ ശ്രേഷ്ഠനായ സ്വർഗാധിപതി ഇന്ദ്രൻ വരെയുള്ള സർവ്വജീവാത്മാക്കളും കർമ്മ നിയമങ്ങൾക്ക് വിധേയരും അവരവരുടെ സ്വകർമ്മങ്ങളുടെ കാമ്യകർമ്മ ഫലങ്ങളാൽ ക്ലേശിക്കാനും ആസ്വദിക്കാനും ബാധ്യസ്ഥരുമാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നു. പരമാധികാരിയായ പരമപുരുഷ ഭഗവാന്റെ അഹൈതുകമായ കൃപയാൽ ഭക്തൻ മാത്രം അത്തരം പ്രത്യാഘാതങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കർമ്മഫലങ്ങളും അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരം എന്തായി മാറുന്നു? അതീന്ദ്രിയമായി മാറുന്നു. അതിന് നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ നല്ല ഭക്തിയിൽ നന്നായി ഉറച്ചിട്ടുള്ള, അല്ലെ? നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരെ കാര്യമല്ല പറയുന്നത്. നല്ല ഭക്തിയിൽ ഉയർന്നു വന്നിട്ടുള്ള ഒരു ഭക്തന്മാർക്ക് വീട്ടിലൊരു മരണം സംഭവിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടാലോ അവർക്കൊന്നും ഒരു എഫക്റ്റും ഉണ്ടാവില്ല. കാരണം എന്തുകൊണ്ടാണ്? ഈ ഭൗതികമായ ശരീരമാണെങ്കിലാണ് നമുക്ക് എഫക്റ്റ് ഉണ്ടാവുക, അല്ലെ? നമുക്ക് വിഷമം ഉണ്ടാവുക, സങ്കടം ഉണ്ടാവുക, എല്ലാം ഉണ്ടാവുക. പക്ഷെ നമ്മുടെ ശരീരം അതീന്ദ്രിയമായി കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ശാശ്വത അംശമാണ്. നമ്മളിവിടെ കുറച്ചു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ, ഇവിടുന്ന് നമ്മളും പോകേണ്ടവരാണ് എന്നൊക്കെയുള്ള ആ ഒരു വിഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? ഒന്നിനോടും ഒരു വലിയൊരു ആസക്തിയോ വിഷമോ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അത് അവരുടെ ശരീരം അതീന്ദ്രിയമായി മാറുന്നു. അപ്പൊ ഇവിടെ പറയാണ്, ദേവേന്ദ്രൻ മുതൽ താഴെ ഇന്ദ്രകോപ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു പ്രാണിയാണത്. ആ ഒരു കുഞ്ഞു പ്രാണിക്ക് വരെ എന്താണ്? ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളാലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ടെന്ന് പറയുന്നു. കൽപ്പാന്ത ഇതമാദായ ശയനേംബസ്യുതന്വതഃ ശൈശോരനുപ്രാണം വിവശേന്ദരഹം വിപോഹോ. വർത്തനം ഭാഗം എസ് ഭക്തി വേദാന്ത സംശയ പ്രപാദിച്ച്. കൽപ്പാന്ത്യത്തിൽ പരമപുരുഷനായ ഭഗവാൻ നാരായണൻ പ്രളയജലത്തിൽ ശയിക്കുമ്പോൾ ബ്രഹ്മാവ് സർവസൃഷ്ടി ഘടകങ്ങളും ഒത്ത് ഭഗവാനിൽ പ്രവേശിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു. അപ്പോ നാരദ ബ്രഹ്മർഷി തന്റെ ശരീരം, അതായത് പൂർവ്വജന്മത്തിലുള്ള ആ കുട്ടിയായിട്ടുള്ള നാരദ ബ്രഹ്മർഷി ശരീരം ഉപേക്ഷിച്ചു കഴിഞ്ഞു. എങ്ങനെയാണ് ഉപേക്ഷിച്ചു പറഞ്ഞത്? മിന്നലും വെളിച്ചവും ഒരേ സമയം വരുന്നത് പോലെ ഞാൻ ഉപേക്ഷിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് എന്താ സംഭവിച്ചത്? കൽപ്പാന്ത്യത്തിൽ ആ കൽപ്പം അവസാനിച്ചു കഴിയുമ്പോൾ, അതായത് ബ്രഹ്മാവിന്റെ ഒരു പകൽ, അല്ലെ? കൽപ്പാന്തത്തിൽ ഭഗവാൻ നാരായണൻ പ്രളയജലത്തിൽ ശയിക്കുമ്പോൾ ബ്രഹ്മാവ് സർവ്വസൃഷ്ടികളും ഒത്ത് ഭഗവാനിൽ പ്രവേശിക്കാൻ ആരംഭിച്ചു. അതായത് ബ്രഹ്മാവ് തന്റെ ആ ഒരു കൽപ്പം കഴിയുക പറഞ്ഞ ഒരു ദിവസം, ആ ഒരു പകല് കഴിയുമ്പോ ഉറങ്ങാൻ കിടക്കുമ്പോ എല്ലാ സൃഷ്ടിയും ഭഗവാനിലേക്ക് ലയിക്കുന്നു എന്ന് പറയുന്നുണ്ട്, അല്ലെ? പിന്നെ അടുത്ത പകലാണ് വീണ്ടും പുനഃസൃഷ്ടിക്കുന്നത്. ആ സമയത്ത് ഭഗവാനിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഞാനും ഭഗവാന്റെ ശ്വാസത്തിലൂടെ പ്രവേശിച്ചു. ഭഗവാനിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ഭാരതമേസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിക്ക് വസുദേവ സുതൻ എന്ന് ഭഗവാൻ കൃഷ്ണൻ അറിയപ്പെടുന്നത് പോലെ നാരദൻ ബ്രഹ്മസുതൻ എന്നറിയപ്പെടുന്നു. പരമപുരുഷ ഭഗവാനും നാരദനെ പോലുള്ള മുക്താത്മാക്കളായ ഭഗവത് ഭക്തരും ഒരേ പ്രക്രിയയിലാണ് ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പോലെ ഭഗവാന്റെ ജനനവും കർമ്മങ്ങളും എല്ലാം അതീന്ദ്രിയമാണ്. ആകയാൽ പ്രാമാണിക മതം അനുസരിച്ച് ബ്രഹ്മസുതനായുള്ള നാരദന്റെ ജനനവും അതീന്ദ്രിയ ലീലയാകുന്നു. അദ്ദേഹത്തിന്റെ ആവിർഭാവവും തിരോഭാവവും പ്രായോഗികമായി ഭഗവാന്റെ അതേ തലത്തിലുള്ളതാകുന്നു. ആകയാൽ ഭഗവാനും ഭഗവത് ഭക്തരും
ആത്മീയ സത്തകൾ എന്ന നിലയിൽ ഒരേ സമയം ഏകരും ഭിന്നരുമാണ്. അവർ ഒരേ അതീന്ദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. അപ്പോ ഭഗവാൻ എന്താണ് വസുദേവ സുതൻ എന്ന് പറയുന്നത് പോലെയാണ് നാരദ ബ്രഹ്മർഷി ബ്രഹ്മസുതൻ എന്നറിയപ്പെടുന്നത്. ബ്രഹ്മാവ് ഭഗവാന്റെ ശുദ്ധ ഭക്തനാണ് അല്ലെ. ഭഗവാന്റെ നേരിട്ട് ഭഗവാൻ ഉപദേശം കൊടുത്തിട്ടുള്ള, വേദോപദേശം കൊടുത്തിട്ടുള്ള ആളാണ് ആര്? ബ്രഹ്മാവ് അല്ലെ. നേരിട്ട് ശിഷ്യ പരമ്പരയിലെ ഒന്നാമത്തെ കണ്ണിയാണ് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിന്റെ മകനാണ് ആര്? നാരദ ബ്രഹ്മർഷി. അപ്പൊ അതുപോലെ ഭഗവാന്റേത് പോലെ തന്നെ ദിവ്യമാണ് നാരദ ബ്രഹ്മർഷിയുടെ ജനനം എന്ന് പറയുന്നു ഇവിടെ. അപ്പൊ അതുകൊണ്ട് കാരണം എല്ലാവരും എന്താണ് ഭഗവാന്റെ ശാശ്വത അംശമാണ്. അതുകൊണ്ടാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞത്. ഒരുപോലെ ഭഗവാനും നമ്മൾ ഒരുപോലെ ഏകരുമാണ്, അഭിന്നരുമാണ്, ഭിന്നവുമാണ്, ഏകവുമാണ്, ഭിന്നവുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അവർ ഒരേപോലെ അതീന്ദ്ര വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഭഗവാൻ ഭഗവത്ഗീതയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. സനാതന പറയുമ്പോ എന്താണ്? അതീന്ദ്രിയമാണ് അല്ലെ. നമ്മൾ എല്ലാവരും അതീന്ദ്രിയരാണ്. പക്ഷെ ഒരു ഭൗതിക ശരീരം എടുത്ത് ഭൗതിക ലോകത്ത് വന്നത് കൊണ്ട് നമ്മൾ സാധാരണ ബദ്ധ ജീവാത്മാക്കളാണ്. പക്ഷെ നാരദ ബ്രഹ്മർഷിയും ബ്രഹ്മാവും എല്ലാം മുക്താത്മാക്കളാണ് അല്ലെ. അവരൊക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരാണ്. അവര് ഭഗവാന് തുല്യം ആരാധിക്കപ്പെടേണ്ടവരാണ്. അവരുടെ ജന്മകർമ്മങ്ങളും ഭഗവാന്റേത് പോലെ തന്നെ ദിവ്യമാണ് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. സഹസ്രയുഗ പര്യന്തേ ഉദ്ധായേതം സിസൃക്ഷതഃ മരീചിമിശ്രാ ഋഷയഃ പ്രാണേഭ്യോഹം ചട്നിരേ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് 432 കോടി സൗരവർഷങ്ങൾക്ക് ശേഷം ഭഗവത് ഇച്ഛയാൽ പുനർസൃഷ്ടിക്കായി ബ്രഹ്മാവ് ഉണർന്നപ്പോൾ മരീചി, അങ്കിരസ്, അത്രി തുടങ്ങിയവരെ പോലുള്ള എല്ലാ ഋഷിമാരും ഭഗവാന്റെ അതീന്ദ്ര ശരീരത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. അവരോടൊപ്പം ഞാനും ആവിർഭവിച്ചു. അപ്പോ ഇത്രയും വർഷങ്ങളാണ് ആ ബ്രഹ്മാവിന്റെ ഉറക്കം ഉണർന്നു കഴിഞ്ഞപ്പോ അല്ലെ, ആ ഒരു ബ്രഹ്മാവ് ഉണർന്നു കഴിഞ്ഞപ്പോ എല്ലാവരും, അതായത് മരീചി, അങ്കിരസ്, അത്രി മുതലായ ഋഷിമാര് ഭഗവാന്റെ അതീന്ദ്ര ശരീരത്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതുപോലെ നാരദ ബ്രഹ്മർഷി അല്ലെ, ഇപ്പോൾ ഉള്ള നാരദ ബ്രഹ്മർഷിയായിട്ട് ആവിർഭവിച്ചു. അപ്പോ നേരത്തെ ഉണ്ടായിരുന്ന പൂർവ്വജന്മത്തിലെ ദാസീപുത്രനല്ല, ഇപ്പൊ ബ്രഹ്മാവിന്റെ നേരിട്ടുള്ള പുത്രനായിട്ടുള്ള നാരദ ബ്രഹ്മർഷിയായിട്ട് അവതരിച്ചു. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സംശ്ല പ്രഭാതിച്ച്. ബ്രഹ്മാവിന്റെ ഒരു പകലിന്റെ 432 കോടി സൗരവർഷങ്ങളാകുന്നു. ഭഗവത്ഗീതയിലും ഇക്കാര്യത്തെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഇത്രയും കാലം തന്നെ ബ്രഹ്മദേവൻ തന്റെ സൃഷ്ടാവായ ഗർഭോദകശായി വിഷ്ണുവിന്റെ സ്വരൂപത്തിനുള്ളിൽ യോഗനിദ്രയിൽ രാത്രി വിശ്രമിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ പകലും രാത്രിയും ഒരേ ദൈർഘ്യമാണ് അല്ലെ. നമുക്ക് കണക്കറിയാത്തതാണ്. 4 ചതുർയുഗങ്ങളുടെ 1000 മൾട്ടിപ്ലൈ അല്ലെ. 1000 ചതുർയുഗങ്ങള് 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ, ഒരു കൽപ്പം എന്ന് പറയുന്നത് അല്ലെ. അത്ര തന്നെ സമയം വേണം എന്തിന്? രാത്രിയിലും. അപ്പൊ ആ 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോ ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണുവിലേക്ക് ലയിക്കാണ് എല്ലാം ചെയ്യുന്നത്. പിന്നെ പകൽ ആരംഭിക്കുമ്പോൾ, അതായത് ഇത്രയും ദൈർഘ്യം കഴിയുമ്പോൾ അല്ലെ, 432 കോടി വർഷം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മാത്സിൽ വീക്കാണ്. അപ്പൊ അത്രയും സൗരവർഷങ്ങൾ, അതായത് നമ്മുടെ ഇവിടെയുള്ള നമ്മളെ കലികാലത്തിലുള്ള ഈ ഒരു കാലത്തെ കണക്ക് വെച്ചിട്ടാണ് ഇത് പറയുന്നത്. കാരണം നമ്മൾ കണക്ക് നോക്കിയാല് 4,32,000 വർഷമാണ് കലിയുഗം. ഈ കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 2 ആണ് ദ്വാപരയുഗം. ഈ കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 3 ആണ് ത്രേതായുഗം. കലിയുഗം മൾട്ടിപ്ലൈഡ് ബൈ 4 ആണ് സത്യയുഗം. അപ്പൊ എല്ലാ കാൽക്കുലേഷനും വരുന്നത് കലിയുഗത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ ആ ഒരു കണക്കാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പൊ അത്രയും സമയം കഴിയുമ്പോൾ യോഗനിദ്രയിൽ നിന്ന് ബ്രഹ്മാവ് ഉണരുമ്പോ എല്ലാം തിരിച്ചു വരുന്നു അല്ലെ. അപ്പൊ ആ സമയത്ത് ആരൊക്കെ വന്നു എന്നാ പറഞ്ഞ? മരീചി, അങ്കിരസ്, അത്രി ഇങ്ങനെ വരുന്നവരുടെ കൂടെ നാരദ ബ്രഹ്മർഷിയും കൂടെ വന്നു എന്നാണ് പറയുന്നത്. അപ്രകാരം ബ്രഹ്മദേവന്റെ നിദ്രാകാലത്തിന് ശേഷം ഭഗവത് ഇച്ഛയാൽ ബ്രഹ്മദേവൻ മുഖേന പുനഃസൃഷ്ടി സംഭവിക്കുമ്പോൾ അതീന്ദ്ര ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്നും എല്ലാ ശ്രേഷ്ഠ ഋഷിമാരും വീണ്ടും ആവിർഭവിക്കുന്നു. അങ്ങനെ ശ്രീനാരദനും പ്രാദുർഭവിക്കുന്നു. ഒരു മനുഷ്യൻ അതേ ശരീരത്തിൽ നിദ്രയിൽ നിന്നും ഉണരുന്നത് പോലെ അതേ അതീന്ദ്ര ശരീരത്തിൽ നാരദൻ ആവിർഭവിക്കുന്നു എന്ന് ഇത് അർത്ഥമാക്കുന്നു. സർവശക്തന്റെ അതീന്ദ്രിയവും ഭൗതികവുമായ സൃഷ്ടികളുടെ സർവ്വഭാഗങ്ങളിലും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ശ്രീനാരദനുണ്ടായിരുന്നു. ബദ്ധജീവാത്മാക്കളിൽ നിന്നും വ്യത്യസ്തമായി
ശരീരവും ആത്മാവും തമ്മിൽ ഭേദമില്ലാത്ത സ്വന്തം അതീന്ദ്രിയ ശരീരത്തിൽ അദ്ദേഹം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പോ നാരദ ബ്രഹ്മർഷി ഇപ്പോ ഇവിടെ തന്നെയുണ്ട് അല്ലെ. അപ്പോ സ്വന്തം ആ അതീന്ദ്രിയ ശരീരത്തിൽ അദ്ദേഹം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. നാരദ ബ്രഹ്മർഷിയുടെ പ്രത്യേകത, നാരദ ബ്രഹ്മർഷിക്ക് എല്ലാ ലോകങ്ങളിലും സഞ്ചരിക്കാൻ പറ്റും. ഭഗവാന്റെ വൈകുണ്ഠധാമങ്ങളിലും സഞ്ചരിക്കാൻ പറ്റും അല്ലെ. വൈകുണ്ഠധാമങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ എന്തില്ല, ഈ പറഞ്ഞ പോലെയുള്ള ലയിക്കലില്ല അല്ലെ. അതായത് അവിടെ എന്തില്ല, പ്രളയമില്ല. ഈ ഭൗതിക ലോകത്ത് മാത്രമാണ് എന്തുള്ളത്, പ്രളയമുള്ളതും ബ്രഹ്മാവുള്ളതും പ്രളയമുള്ളതും ഒക്കെ ഈ ഭൗതിക ലോകത്താണ്. അപ്പൊ ഈ ഭൗതിക ലോകത്ത് തന്നെ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ പ്രളയം വരുമ്പോ തിരിച്ചു ഭഗവാനിലേക്ക് പോകുന്നതും അത് കഴിഞ്ഞ് പ്രളയം കഴിഞ്ഞ് തിരിച്ചു വരുന്നതും. അപ്പൊ അതീന്ദ്രിയ ശരീരത്തിൽ തന്നെയാണ് അദ്ദേഹം ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അന്തർബഹിശ്ച ലോകാം ശ്രീൻ പര്യേമ്യ സ്കന്ദിതവ്രതഃ അനുഗ്രഹാത്മഭാ വിഷ്ണോഃ അവിഘാതഗതിഃക്വചിത്. സർവശക്തനായ വിഷ്ണുവിന്റെ കൃപയാൽ അതീന്ദ്രിയ ലോകത്തിലും ഭൗതിക ലോകത്തിലെ 3 വിഭാഗങ്ങളിലുമുള്ള എല്ലായിടത്തും ഞാൻ നിർവിഘ്നം സഞ്ചരിക്കുന്നു. ഇടമുറിയാത്ത ഭഗവത് ഭക്തി സേവനത്തിൽ ഉറച്ചിരിക്കാൻ ഇത് സാധ്യമാകുന്നു. ഇപ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷി പറഞ്ഞുതരാണ് അല്ലെ. ഭഗവാന്റെ കൃപയാൽ അതീന്ദ്രിയ ലോകത്തിലും ഭൗതിക ലോകത്തിലെ 3 വിഭാഗത്തിലുമുള്ള എല്ലായിടത്തും ഞാൻ നിർവിഘ്നം സഞ്ചരിക്കുന്നു. അപ്പോ നാരദ ബ്രഹ്മർഷി വൈകുണ്ഠധാമങ്ങളിലും പോകാൻ സാധിക്കും അദ്ദേഹത്തിന്, നമ്മുടെ ഭൗതിക ലോകത്തിലും വരാൻ സാധിക്കുന്നു. ഇങ്ങനെ നിർവിഘ്നം, ഒരു തടസ്സം ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് നാരദ ബ്രഹ്മർഷി ചെയ്യുന്നത്. ഇടമുറിയാത്ത ഭഗവത് ഭക്തി സേവനത്തിൽ ഉറച്ചിരിക്കാൻ ഇത് സാധ്യമാകുന്നു. ഒരു സെക്കൻഡ് പോലും, ഒരു ലവ മാത്രം അല്ലെ, അതാണ് ഏറ്റവും കുറഞ്ഞ സമയം എന്ന് പറയുന്നത്. അത്ര സമയത്തേക്ക് പോലും നാരദ ബ്രഹ്മർഷി ഭഗവാനെ മറക്കാതെ ഭഗവാന്റെ ഭക്തി സേവനത്തിൽ ഉറച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷിക്ക് ഒരേ സമയം അതീന്ദ്രിയ ലോകത്തിലും അതുപോലെ ഭൗതിക ലോകത്തിലും സഞ്ചരിക്കാൻ സാധിക്കുന്നത്. ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് നാരദ ബ്രഹ്മർഷി ഇവിടെ ഇസ്കോണില് നമ്മുടെ പ്രഭുപാദർ ഓരോ എന്താ പറയാ ഫംഗ്ഷൻ ഒക്കെ ചെയ്യുമ്പോ ഇവിടെ നാരദ ബ്രഹ്മർഷി ഉണ്ടായിരുന്നു. സങ്കീർത്തന യജ്ഞം ഒക്കെ ചെയ്യുമ്പോൾ നാരദ ബ്രഹ്മർഷിയെ കണ്ടു എന്ന് പറയാറുണ്ട്. അപ്പൊ നാരദ ബ്രഹ്മർഷി ഇപ്പൊ എന്ന് പറഞ്ഞാൽ കലി അത്രയും മോശമായിരിക്കുന്നത് കൊണ്ടാണ് ദേവന്മാരും അതുപോലെ ആരും തന്നെ ഇവിടെ വരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ അത്ര വരെ, അതായത് കലി കുറച്ച് ആവുന്നത് വരെയൊക്കെ ഈ ദേവന്മാരും നാരദ ബ്രഹ്മർഷിയും ഒക്കെ ഇവിടെ വരാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ സംഘത്തില് നാരദ ബ്രഹ്മർഷി ഇപ്പോഴും വരുന്നുണ്ടാവണം അല്ലെ. പ്രഭുപാദർ അങ്ങനെ പറയാറുണ്ട്. അദ്ദേഹത്തെ ഞാൻ കണ്ടു, നാരദ ബ്രഹ്മർഷിയെ കണ്ടു, നാരദ ബ്രഹ്മർഷി ഉണ്ടായിരുന്നു ഇവിടെ എന്ന് പറയാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ആചാര്യന്മാര് പറയുന്നത്. ഭാവാർത്ഥം ഇതി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാത് കീച്ചെ. ഊർധ്വലോകം, ഉന്നത ലോകങ്ങൾ, മധ്യലോകം, മധ്യത്തിലുള്ള ലോകം, അധോലോകം, നിമ്നലോകങ്ങൾ എന്നിങ്ങനെ ഭൗതിക മണ്ഡലത്തിന്റെ 3 വിഭാഗങ്ങൾ ഉണ്ടെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിക്കുന്നു. അപ്പൊ ഇത് ഈ 14 ലോകങ്ങളും 3 ലോകങ്ങളും രണ്ടും ഒന്ന് തന്നെയാണ്. അതായത് അത് കണക്ക് എങ്ങനെയാ വരുന്ന വെച്ചാൽ, ഒന്ന് ഭൂമി അല്ലെ, നമ്മൾ ഇരിക്കുന്ന ഈ ഭൂമിയുടെ മുകളിലുള്ളത് ഉപരിലോകങ്ങളായിട്ടും ഭൂമിയുടെ താഴെയുള്ളത് അധോ ലോകങ്ങളായിട്ടും ഭൂമിയായിട്ടും അങ്ങനെയാണ് 3 ലോകങ്ങളായിട്ട് പറയുന്നത്. അപ്പൊ 14 ലോകങ്ങളും ഉൾപ്പെടുന്നതാണ് ഈ 3 ലോകങ്ങളും എന്നാണ് പറയുന്നത്. ബ്രഹ്മലോകത്തിനുപരിയായി പ്രപഞ്ചങ്ങളുടെ ഭൗതിക ആവരണങ്ങളുണ്ട്. അതിനുമപ്പുറം നിത്യമുക്ത ജീവാത്മാക്കളായ തന്റെ സഹചരന്മാരോടൊപ്പം സ്വയം ഭഗവാൻ നിവസിക്കുന്ന അസംഖ്യം സ്വയം പ്രദീപ്തമായ വൈകുണ്ഠ ലോകങ്ങൾ ഉൾപ്പെടുന്ന അപരിമിതമായി വിസ്തൃതമായ ആത്മീയ ആകാശമുണ്ട്. തന്റെ സൃഷ്ടിയിൽ എവിടെയും സർവശക്തനായ ഭഗവാന് സ്വതന്ത്രമായി സഞ്ചരിക്കാമെന്നതുപോലെ ആത്മീയവും ഭൗതികവുമായ ഒരു ഇരുനഭസ്സുകളിലുമുള്ള എല്ലാ ലോകങ്ങളിലും യാതൊരു പ്രതിബന്ധവുമില്ലാതെ പ്രവേശിക്കാൻ ശ്രീ നാരദ മുനിക്ക് സാധ്യമാണ്. അപ്പോ നാരദ ബ്രഹ്മർഷിക്ക് ഭഗവാനെ പോലെ തന്നെ, അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനെ പോലെ തന്നെ നാരദ ബ്രഹ്മർഷിയും അതീന്ദ്രിയനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ആത്മീയ ലോകങ്ങളിലും സഞ്ചരിക്കാം, ഭൗതികമായ ഈ 14 ലോകങ്ങളിലും ഫ്രീ ആയിട്ട് തന്നെ സഞ്ചരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ പറയാണ്, നമുക്ക് ഈ ഭൗതിക പ്രകൃതിക്ക് നമ്മളെ ഓരോ ബ്രഹ്മാണ്ടം ഉണ്ടെന്ന് പറയുന്നുണ്ട് അല്ലെ. ഈ ഓരോ ബ്രഹ്മാണ്ടത്തിലും ലെയർ ഉണ്ട്, 7 ലെയറാണ്. നമ്മള് ഭാഗവതത്തിലും അങ്ങോട്ട് പോകുമ്പോ അറിയാം അല്ലെ. എനിക്ക് തോന്നുന്നു 8ാമത്തെ സ്കന്ധാണോ തോന്നുന്നു, 8ാമത്തേതാണോ 5ാമത്താണോ എന്ന് കൃത്യമായി ഓർമ്മയില്ല. അപ്പൊ ആ ഭൗതിക പ്രകൃതിയുടെ ലെയർ അത് പറയുമ്പോ എത്രയോ ലക്ഷക്കണക്കിന് യോജനയാണ് അതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. അതിന്റെ ആ ഒരു വിടുത്ത് അത്രയും വലിയ വിടുത്താണ്. അതിന്റെ ഓരോന്നിന്റെയും 10 ഇരട്ടിയാണ് അടുത്തതിന്റെ വിടുത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത്രയും സ്ട്രോങ് ആയ ബൗണ്ടറിയാണ് എന്തിനുള്ളത്,
ഈ ബ്രഹ്മാണ്ടത്തിനുള്ളത്. അപ്പൊ അത്രയും വലുതാണ് ഈ ബ്രഹ്മാണ്ടം. നമ്മള് എന്താ പറയാ, ഭഗവാന്റെ അടുത്ത് വരുമ്പോ ഒരു കൂട്ടി പോലെ ഉള്ളൂ എങ്കിലും അത് ഒരുപാട് വിസ്തീർണം ഉള്ളതാണ് ആ ഒരു ഓരോ ലെയറും. അപ്പൊ ആ ഓരോ ലെയറിനെയും ബ്രേക്ക് ചെയ്തിട്ടാണ് നമ്മള് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകേണ്ടത്. അത് അത്രയും ദൂരം സഞ്ചരിക്കാനുണ്ട് അല്ലെ. അപ്പൊ ഇത്രയും ഏരിയ ഒക്കെ സഞ്ചരിക്കാൻ ആർക്ക് സാധിക്കുന്നു? ഒരു വാഹനം പോലും ഇല്ലാതെ നാരദ ബ്രഹ്മർഷിക്ക് സാധിക്കുന്നു. എന്തുകൊണ്ടാണ് സാധിക്കുന്നതെന്ന് നാരദ ബ്രഹ്മർഷി പറയുന്നു, ഞാൻ ഇടമുറിയാതെ ഭഗവാന്റെ സേവനത്തില് ഏർപ്പെടുന്നത് കൊണ്ടാണ് സാധിക്കുന്നത്. അദ്ദേഹം എവിടെയും പ്രതിബന്ധമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്നു. അദ്ദേഹം മുക്താത്മാവായ ഗഗന സഞ്ചാരിയാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ അഹൈതുകമായ കാരുണ്യം നിരൂപമമാണ്. അത്തരം കാരുണ്യത്തെ ഭഗവത് അനുഗ്രഹത്താൽ ഭക്തർ മാത്രം ഗ്രഹിക്കുന്നു. ആകയാൽ ഭക്തർ ഒരിക്കലും അധപതിക്കുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് മാത്രമാണ് ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ട് അവർക്ക് ഒരിക്കലും അധപതിക്കേണ്ടി വരുന്നില്ല. മുകളിൽ പ്രസ്താവിച്ച ഋഷിമാർക്ക് നാരദനെ പോലെ അതീന്ദ്രിയ ലോകത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. നരസിംഹ പുരാണത്തിൽ ഈ വസ്തുത വെളിപ്പെടുത്തിയിരിക്കുന്നു. മരീചിയെ പോലുള്ള ഋഷിമാർ കാമ്യകർമ്മങ്ങളിലും സനകൻ, സനാതനൻ എന്നിവരെ പോലുള്ള ഋഷിമാർ തത്വപരമായ ഊഹാപോഹങ്ങളിലും പ്രാമാണികരാണ്. എന്നാൽ അതീന്ദ്ര ഭഗവത് ഭക്തിത്വ സേവനത്തിലെ പ്രമുഖനായ പ്രാമാണികനാണ് ശ്രീ നാരദമുനി. നാരദ ഭക്തി സൂത്രത്തിലെ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഭഗവത് ഭക്തിത്വ സേവനത്തിലെ എല്ലാ ശ്രേഷ്ഠ പ്രാമാണികരും ശ്രീ നാരദമുനിയുടെ കാലടികളെ അനുഗമിക്കുന്നു. ആകയാൽ ഭഗവത് ഭക്തരെല്ലാം ഭഗവത് സാമ്രാജ്യമായ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുവാൻ നിസ്സന്ദേഹം യോഗ്യരാണ്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരുന്നത്? അത്രിമുനി, മരീചി ഇങ്ങനെയുള്ള മുനിമാരുടെ, മഹർഷിമാരുടെ കാര്യം പറഞ്ഞല്ലേ. പക്ഷെ ഇവർക്കൊന്നും എങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെ ഷട്ടിൽ അടിക്കാൻ പറ്റില്ല. അതായത് ആധ്യാത്മിക ലോകത്തിലും ഭൗതിക ലോകത്തിലും ഒരേപോലെ സഞ്ചരിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം എന്തുകൊണ്ടാണ്? അവരെന്താ ചെയ്തിരിക്കുന്നത്? മരീചിയെ പോലുള്ള ഋഷിമാർ കാമ്യകർമ്മങ്ങളിലും, അങ്ങനെയുള്ള മഹർഷിമാര് കാമ്യകർമ്മങ്ങളിലാണ്. അപ്പൊ അവർക്ക് എന്താണ്? ഒരിക്കലും ആധ്യാത്മിക ലോകത്ത് പോകാൻ പറ്റില്ല അല്ലെ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ എപ്പോഴും എന്താ ചെയ്യാ? ഈ ഭൗതിക ലോകത്ത് തന്നെ ഇരിക്കുകയുള്ളൂ. ഇനി സനകൻ, സനാതൻ എന്നിവരെ പോലുള്ള ഋഷിമാർ തത്വപരമായ ഊഹാപോഹങ്ങളിലും പ്രാമാണികരാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ ഭക്തി സേവനത്തിൽ നിരതനാവാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഒരു ഭക്തന് കിട്ടുന്ന അത്രയും ഇത് കിട്ടില്ല അല്ലെ, പവർ കിട്ടില്ല, അല്ലെങ്കിൽ അത്രയും കാരുണ്യം ഭഗവാന്റെ അടുത്ത് കിട്ടില്ല. അപ്പൊ ആ ഒരു ഇത് നാരദ ബ്രഹ്മർഷിക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ദേവദത്താമിമാം വീണാം സ്വരബ്രഹ്മ വിഭൂഷിതാം മൂർച്ഛയിത്വാ ഹരികഥാം ഗായമാനശ്ചരാമ്യഹം. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശയ പ്രപാക്കിച്ചേ. ഇപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാൻ എനിക്ക് നൽകിയ അതീന്ദ്രിയ ശബ്ദത്താൽ പൂരിതമായി ഈ വീണ മീട്ടി ഭഗവത് മഹാത്മ്യങ്ങളുടെ അതീന്ദ്രിയ സന്ദേശം നിരന്തരം ആലപിച്ചുകൊണ്ട് ഞാൻ സഞ്ചരിക്കുന്നു. അപ്പൊ നമ്മള് എല്ലാരും കാണുന്നതാണല്ലേ, നാരദ ബ്രഹ്മർഷി എപ്പോഴും ഒരു കഴുത്തിൽ ഒരു വീണ ഇട്ടിട്ടുണ്ടാവും അല്ലെ. അത് ആര് നൽകിയെന്ന പറയുന്നിവിടെ? പ്രകാരം ശ്രീകൃഷ്ണ ഭഗവാൻ എനിക്ക് നൽകിയ അതീന്ദ്രിയ ശബ്ദത്താൽ പൂരിതമായ ഈ വീണ മീട്ടി. അപ്പൊ ഭഗവാനാൽ നൽകപ്പെട്ടിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആണ് അല്ലെ ആ അതീന്ദ്രിയമായ വീണ. ആ അതീന്ദ്രിയമായ വീണ മീട്ടി ഭഗവത് മഹാത്മ്യങ്ങളുടെ അതീന്ദ്ര സന്ദേശം നിരന്തരം ആലപിച്ചുകൊണ്ട് ഞാൻ സഞ്ചരിക്കുന്നു. സദാ ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ് ഭഗവാനാൽ നൽകിയിട്ടുള്ള ആ വീണ മീട്ടിയിട്ട്. വീണയെ കുറിച്ച് ഇവിടെ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഭക്തിയിൽ വരുമ്പോൾ നമ്മൾ ഈ സംഗീത ഉപകരണത്തിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇവിടെ പറയുന്ന, ആദ്യം തന്നെ പറയുന്ന വീണ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഗീതോപകരണം നാരദന് സമ്മാനിച്ചത് ശ്രീകൃഷ്ണ ഭഗവാൻ സമ്മാനിച്ചതിനെ കുറിച്ച് ലിംഗപുരാണത്തിൽ വിവരിക്കുന്നു. അപ്പൊ ഈ ഒരു പുരാണത്തിലാണ്, ലിംഗപുരാണം എന്ന് പറയുന്ന പുരാണത്തിലാണ് ഇത് നാരദ ബ്രഹ്മർഷിക്ക് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പോ ഈ സംഗീത ഉപകരണങ്ങളുടെ ഇമ്പോർട്ടൻസ് ഇവിടെ എടുത്തു പറയാണ്. സംഗീതം സ, രി, ഗ, മ അല്ലെ, ഓരോന്നും ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ഇത് അതീന്ദ്രിയമായിട്ടുള്ള ശബ്ദമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ സ്പെസിഫിക് ആയിട്ടുള്ള ഉദ്ദേശം തന്നെ ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട്, ഞാൻ സാമവേദമാണ്, വേദങ്ങളിൽ ഞാൻ സാമവേദമാണെന്ന് പറയുന്നു. ഈ സാമവേദം എന്ന് പറയുന്നത് എന്താണ്? സംഗീതം ആണ്. അതിന്റെ പ്രതിപാദ്യ വിഷയം സംഗീതമാണ്. അപ്പൊ ഈ സംഗീതത്തിലൂടെ ഭഗവാനെ പ്രകീർത്തിക്കുക, അതാണ് ഭഗവാനെ സന്തോഷിപ്പിക്കുക, അതാണ് അതിന്റെ ഉദ്ദേശം. സംഗീതത്തിന്റെ ഉദ്ദേശം തന്നെ ഭഗവാനെ സന്തോഷിപ്പിക്കലാണ്. അല്ലാണ്ട് നമുക്ക് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള രാഗത്തിൽ ഇഷ്ടമുള്ള പാട്ടുണ്ടാക്കി പാടുക അല്ല വേണ്ടത്. നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പൊ ആ വീണ മീട്ടി ഭഗവാനെ സന്തോഷിപ്പിച്ച് ഭഗവാനെ പ്രകീർത്തിക്കുകയാണ് ആര് ചെയ്തിട്ടുള്ളത്? നാരദ ബ്രഹ്മർഷി ചെയ്തിട്ടുള്ളത്. ശ്രീ നാരദൻ എപ്പോഴും അവിടുത്തെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ ആലപിക്കുന്നതിൽ നിരതനായിരിക്കുന്നു. അതിനാൽ അദ്ദേഹം ഒരിക്കലും തന്റെ ഉന്നത സ്ഥാപനത്തിൽ നിന്നും
ഉന്നത സ്ഥാനത്തിൽ നിന്നും അധപതിക്കുന്നില്ല. സ്ഥാപനമല്ല, സ്ഥാനത്തിൽ നിന്നും അധപതിക്കുന്നില്ല. ഭൗതിക ലോകത്തിലെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തികളും ശ്രീ നാരദമുനിയുടെ കാലടികളെ പിന്തുടർന്ന് ഭഗവത് മഹാത്മ്യങ്ങൾ നിരന്തരം ആലപിക്കുന്നത് വഴി സ രി ഗ മ തുടങ്ങിയ സംഗീത സ്വരങ്ങളെ യഥോചിതമായി ഭഗവത് സേവനത്തിൽ ഉപയോഗിക്കുന്നു. ഭഗവത്ഗീത 9:14 സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങളെ കീർത്തിക്കുന്നത് ഒഴികെ മഹാത്മാക്കൾക്ക് ജീവിതത്തിൽ വേറെ യാതൊരു കാര്യവുമില്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഒരേ ഒരു സന്തോഷമേ ഉള്ളൂ, ഭഗവാനെ പ്രകീർത്തിക്കുക എന്നുള്ളത്. പ്രകായത സ്വവീര്യാണി തീർത്ഥപാദ പ്രിയ ശ്രവാഹ ആഹൂത ഇവ മേ ശീഘ്രം ദർശനം യാതി ചേതസി. വിവർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ചേ. ആരുടെ മഹാത്മ്യങ്ങളും ലീലകളുമാണോ കർണാമൃതമായിട്ടുള്ളത്, ആ പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ അവിടുത്തെ ദിവ്യലീലകളെ ഞാൻ കീർത്തിക്കുവാൻ ആരംഭിക്കുമ്പോൾ തന്നെ ആഹ്വാനം ചെയ്യപ്പെട്ടതുപോലെ തൽക്ഷണം എന്റെ ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷനാകുന്നു. അപ്പോ ആദ്യത്തെ ജന്മത്തില് ദാസീപുത്രനായ സമയത്ത് ഭഗവാനെ ഒരു തവണ മാത്രം ദർശിച്ച് ഭഗവാൻ അപ്രത്യക്ഷനായി. പിന്നെ ശബ്ദരൂപത്തില് ഭഗവാൻ പറഞ്ഞു, നാരദ, ഈ ജന്മത്തിൽ ഇനി നിനക്ക് എന്നെ കാണാൻ സാധിക്കില്ല. നിന്റെ ഉള്ളിലെ ഒരുപാട് ആഗ്രഹം, ഇനി ആഗ്രഹം ഉണ്ടായി ആ ഒരു ആഗ്രഹത്തോടു കൂടി ഭക്തി സേവനം ചെയ്താൽ അടുത്ത ജന്മം അതിൽ മാത്രമാണ് ഭഗവാൻ ദർശിതനാവുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തിരുന്നു. ഇപ്പോ ഈ നാരദ ബ്രഹ്മർഷിയുടെ ശരീരത്തില്, അതീന്ദ്രിയ ശരീരത്തില് ഭഗവാനെ കീർത്തിക്കാൻ ആരംഭിക്കുമ്പോൾ തന്നെ ഭഗവാനെ ഹൃദയ സിംഹാസനത്തിൽ പ്രത്യക്ഷപ്പെടുത്താൻ ആർക്ക് സാധിക്കുന്നു? നാരദ ബ്രഹ്മർഷിക്ക് സാധിക്കുന്നു. ആവർത്തമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രപാദിച്ചേ. നിരപേക്ഷനായ പരമപുരുഷൻ അവിടുത്തെ അതീന്ദ്രിയ രൂപലീലകളിൽ നിന്നും അത് സംബന്ധിച്ച ശബ്ദസ്പന്ദനങ്ങളിൽ നിന്നും ഭിന്നനല്ല. ഭഗവാന്റെ നാമ യശോ ലീലകളുടെ ശ്രവണം, കീർത്തനം, സ്മരണം എന്നീ ശുദ്ധ ഭക്തി സേവനങ്ങളിൽ ഒരു ശുദ്ധ ഭക്തൻ സ്വയം നിരതനാകുന്നയുടൻ ആത്മീയ ദൂരദർശിനി മുഖേന ഹൃദയദർപ്പണത്തിൽ സ്വയം പ്രതിബിംബിച്ച് ശുദ്ധഭക്തന്റെ അതീന്ദ്ര നേത്രങ്ങൾക്ക് ഭഗവാൻ ദൃശ്യനായിത്തീരുന്നു. ആകയാൽ അതീന്ദ്ര പ്രേമേത സേവനത്താൽ ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ശുദ്ധഭക്തനെ ഭഗവത് സാമീപ്യം അനുനിമിഷം അനുഭവവേദ്യമാകാൻ കഴിയുന്നു. മറ്റുള്ളവരാൽ വിശദീകരിക്കപ്പെടുന്ന സ്വന്തം പ്രതാപങ്ങൾ ശ്രവിക്കാനും അപ്രകാരം ആനന്ദിക്കാനും ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നു എന്നത് ഓരോ വ്യക്തിയുടെയും കാര്യത്തിൽ സ്വാഭാവികമായ മനഃശാസ്ത്രമാകുന്നു. അതൊരു സ്വാഭാവിക വാസനയാണ്. മറ്റുള്ളവരെ പോലെ ഭഗവാനും ഒരു തനതായ വ്യക്തിത്വമായതിനാൽ ഈ മനഃശാസ്ത്രത്തിന് അവിടുന്നും അപവാദമല്ല. എന്തെന്നാൽ വ്യക്തിഗത ജീവാത്മാക്കളിൽ ദൃശ്യമാകുന്ന മനഃശാസ്ത്രപരമായ സവിശേഷതകൾ പരമസത്യമായ ഭഗവാനുള്ള അതേ മനഃശാസ്ത്രത്തിന്റെ പ്രതിഫലനങ്ങളാണ്. അപ്പോ ഇത് പറയുന്നത് എന്താണ്? നമുക്ക് നമ്മളെ പറ്റി ആരെങ്കിലും നല്ലത് പറഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് വളരെ സന്തോഷമായിരിക്കും, അല്ലെ? ഇത് നമ്മുടെ സ്വഭാവമല്ല. ഇത് ആരുടെ സ്വഭാവമാണെന്ന് പറയുന്നത്? ഇത് ഭഗവാന്റെയാണ്. അപ്പൊ ഭഗവാനെ പ്രകീർത്തിക്കുമ്പോൾ ഭഗവാന് സന്തോഷം ഉണ്ടാവുന്നു. അതാണ് നമ്മൾ കോപ്പി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം നമ്മൾക്ക് തോന്നുന്നു. നമ്മളെ പ്രകീർത്തിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുന്നതിന്റെ കാരണം അത് ഭഗവാനിലുള്ളത് കൊണ്ടാണ്. അപ്പൊ അത് ഭഗവാനിലുള്ള അതിന്റെ ഒരു പ്രതിഫലനമാണ്. ഏക വ്യത്യാസം, ഭഗവാൻ എല്ലാവരിലും വെച്ച് ഏറ്റവും സർവശ്രേഷ്ഠനായ വ്യക്തിത്വവും ഭഗവാന്റെ വ്യവഹാരങ്ങളിലെല്ലാം പരിപൂർണ നിരപേക്ഷനുമാകുന്നു എന്നതാണ്. ആകയാൽ ഒരു പരിശുദ്ധ ഭക്തൻ അവിടുത്തെ മഹാത്മ്യങ്ങൾ കീർത്തിക്കുന്നതിൽ ഭഗവാൻ ആകർഷിതനായെങ്കിൽ അതിൽ അത്ഭുതപ്പെടേണ്ടതായി യാതൊന്നും തന്നെയില്ല. ഭഗവാൻ നിരപേക്ഷനാകിയാൽ ഭഗവാനും അവിടുത്തെ മഹാത്മ്യ വർണ്ണനകളും അഭിന്നമാണ്. ആകയാൽ ഭഗവത് മഹിമകളുടെ വർണ്ണനയിൽ അവിടുന്ന് സ്വയം ആവിർഭവിക്കാൻ സാധ്യമാകുന്നു. ഭഗവാനിൽ നിന്നും ഭിന്നമല്ലാത്തത് കൊണ്ടാണ് ശ്രീ നാരദമുനി ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുന്നത്, അല്ലാതെ സ്വന്തം നേട്ടത്തിനായല്ല. ശ്രീ നാരദമുനി അതീന്ദ്ര കീർത്തനത്താൽ ഭഗവത് സാന്നിധ്യത്തിലേക്ക് ഉൾപോകുന്നു. അപ്പൊ എന്തിനാണ് നാരദ ബ്രഹ്മർഷി കീർത്തിക്കുന്നത് ഭഗവാനെ? ഭഗവാനിൽ നിന്നും ഭിന്നമല്ലാത്തത് കൊണ്ടാണ് ശ്രീ നാരദമുനി ഭഗവത് കീർത്തനങ്ങൾ ആലപിക്കുന്നത്, അല്ലാതെ സ്വന്തം നേട്ടത്തിനായിട്ടല്ല. എന്തെങ്കിലും നേട്ടം ലഭിക്കാൻ വേണ്ടിയിട്ടല്ല. ഭഗവാനും ഭക്തനും എന്താണ്? ഒന്നാണ്, അല്ലെ? ഭഗവാനും ഭക്തനും വ്യത്യസ്തരല്ല. ഭഗവാനിലാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഞാൻ അവനിൽ അധിവസിക്കുന്നു, അവൻ എന്നിൽ അധിവസിക്കുന്നു, അല്ലെ? എനിക്ക് അവനും നഷ്ടപ്പെടുന്നില്ല, അവന് ഞാനും നഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഭഗവാൻ അങ്ങനെ നോക്കുമ്പോ എന്താണ്? ഭഗവാനും ഭക്തനും ഒരുപോലെയാണ്. അപ്പൊ അങ്ങനെ ആ ഒരു അതീന്ദ്രിയ ആനന്ദത്തിലാണ് നാരദ ബ്രഹ്മർഷി ഇങ്ങനെ കീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാനെ. അപ്പൊ അങ്ങനെ കീർത്തിക്കുമ്പോ ഒരു ഭക്തന് എന്താ കിട്ടുക? അതീന്ദ്രിയമായ ആനന്ദം കിട്ടും, അല്ലെ? ഭഗവാനും ആനന്ദം കിട്ടും, ഭക്തനും ആനന്ദം കിട്ടും. ഏതദ്യാതുരചിത്താനാം മാത്രാസ്പർശേ ചയാമുഹു ഭഗവത് സിന്ധുപ്ലവോ ദൃഷ്ടോ ഹരിചര്യാനുവർണ്ണനം. വർത്തനം ഭാരതമേസി ഭക്തി വേദാന്ത സംശ്ലേഷ പ്രഭാകിച്ചേ. ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയാസ്വാദ വിഷയങ്ങളുമായി സമ്പർക്കത്തിലാകണം എന്ന ആഗ്രഹം കാരണം സദാ മനോവ്യാകുലതകളാലും ഉത്കണ്ഠകളാലും സാന്ദ്രമായവർക്ക് പരമദിവ്യോത്തം പുരുഷന്റെ അതീന്ദ്രിയ ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ
അവിദ്യാസാഗരത്തെ തരണം ചെയ്യാൻ സാധ്യമാകുന്നു. ഇത് ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞതാകുന്നു. അപ്പൊ നാരദ ബ്രഹ്മർഷി പറയാണ്, എന്താ പറയുന്നത്, നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ് അല്ലെ, നമ്മളൊക്കെ ഭൗതികമായിട്ട് ജീവിക്കുന്ന ബദ്ധ ജീവാത്മാക്കളാണ്. അങ്ങനെയുള്ള ബദ്ധാത്മാക്കൾക്ക് എപ്പോഴും എന്താണ്, ഈ ഭൗതികതയിൽ ജീവിക്കുന്നതുകൊണ്ട് സദാ പ്രോബ്ലംസ് ആണ് അല്ലെ, എപ്പോഴും എന്താ പറയുന്നത്, പ്രായേണ അല്പായുഷ സഭ്യ കലവസ്മിൻ യുഗേ ജനാഹ മന്ദാസു മന്ദമതയ ശുഭദ്രുത എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, എപ്പോഴും അവർ അസ്വസ്ഥരാണെന്നാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അസ്വസ്ഥരാണ്. എന്തുകൊണ്ടാണ്? ഈ ഭൗതികമായ കാര്യങ്ങൾ അല്ലെ, 3 സത്ത് രജസ് തമസ് ഗുണങ്ങളിൽപ്പെട്ട് നമ്മൾ ഓരോരോ പ്രോബ്ലത്തിലാണ് എപ്പോഴും. അപ്പോൾ എല്ലാവരും മനസ്സിൽ വ്യാകുലതകൾ ഉള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ള നമുക്ക് ഭഗവാന്റെ അതീന്ദ്ര ലീലകളുടെ നിരന്തര കീർത്തനമാകുന്ന ഏറ്റവും ഉചിതമായ തോണിയിൽ, അപ്പോ ആ ഭഗവാനെ കുറിച്ച് ആ കീർത്തിക്കുന്നത് നമുക്കൊരു തോണിയായി മാറുകയാണ്. എന്തിനുള്ള തോണി? ഈ അവിദ്യാസാഗരത്തെ തരണം ചെയ്യാനുള്ള ഒരു തോണിയായിട്ടത് ഭവിക്കുന്നു. അപ്പൊ നമ്മൾ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് കീർത്തിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഒരു തോണിയിൽ കയറി ഈ ഭൗതിക ലോകത്തിനോട് ടാറ്റ പറഞ്ഞ് പോവാണ്. അപ്പൊ അങ്ങനെ നമുക്ക് ഈ അവിദ്യാസാഗരത്തെ തരണം ചെയ്യാൻ സാധിക്കുന്നു. ഇത് ഞാൻ സ്വയം അനുഭവിച്ചറിഞ്ഞതാകുന്നു. അപ്പൊ നാരദ ബ്രഹ്മർഷി തന്റെ പൂർവ്വജന്മത്തിലുള്ള കഥ പറഞ്ഞു തരാണല്ലേ. അപ്പൊ ഭഗവാന്റെ അതീന്ദ്രിയ നാമം ലീലകളൊക്കെ കീർത്തിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ജനന മരണ ചക്രത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കുന്നു. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സമിശ്ര പ്രപാദിച്ചേ. ജീവാത്മാവിന്റെ അടയാളം എന്തെന്നാൽ അവന് അല്പനേരത്തേക്ക് പോലും വെറുതെ ഇരിക്കുവാൻ കഴിയുകയില്ല. അവൻ സദാ എന്തെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്തിനെങ്കിലും കുറിച്ച് ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. സാധാരണയായി ഭൗതികവാദികൾ അവരുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നു. അപ്പോ നമുക്ക് ആർക്കും, ഏതൊരു വ്യക്തികൾക്കും എന്താണ്, വെറുതെ ഇരിക്കാനേ പറ്റില്ല അല്ലെ. നമ്മൾ പറയാം റിട്ടയർമെന്റ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി വെറുതെ ആയി. പക്ഷെ നമ്മൾക്ക് വേണ്ടാത്ത ചിന്തകൾ വരും അല്ലെ, ഓരോരോ ചിന്തകൾ വരും. നമ്മൾ ഓരോ കാര്യത്തിൽ എൻഗേജ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ ഒരിക്കലും ആർക്കും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്തായിരിക്കും? ഭക്തിയിൽ വരാത്തിടത്തോളം കാലം നമ്മൾ നമ്മുടെ ഇന്ദ്രിയത്തെ സംതൃപ്തിപ്പെടുത്താനുള്ള കാര്യമാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത് എന്താണ്? ഇതിനെ മായ അല്ലെങ്കിൽ ഇല്ലാത്ത ഒന്ന് എന്ന് വിശേഷിപ്പിക്കുന്നു. ഈ ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ് എന്ത് വരുന്നത്? നമുക്ക് ഈ ഉത്കണ്ഠകള് ഉണ്ടാവുന്നത്, ഈ ബുദ്ധിമുട്ടുകള് പ്രയാസങ്ങൾ ഒക്കെ നമുക്ക് ഉണ്ടാകുന്നത്. യാതൊന്നാണോ അവർക്ക് സംതൃപ്തി പ്രദാനം ചെയ്യാത്തത് അതിനെ സംതൃപ്തിക്കുള്ള വിഷയമായി അവർ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോ ഈ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേദനയാണ് കിട്ടുക അല്ലെ. നമ്മള് ഭഗവത്ഗീതയില് 5-ാമത്തെ അധ്യായത്തില് 19-ാമത്തെ ശ്ലോകം അല്ലേ, ഏഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നതീഷു രമതേ കുതഃ. നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ശ്ലോകം അല്ലേ അത്. അതായത് നമ്മൾ ഏതൊന്നിനെ സ്പർശിക്കുമ്പോഴാണോ നമുക്ക് എന്താ ഉണ്ടാവുന്നത്? ദുഃഖയോനയ ഏവതേ, നമുക്ക് ദുഃഖം മാത്രമാണ് ഉണ്ടാവുന്നത് അല്ലെ. ഈ ഭൗതികമായ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് അതിന്റെ റിസൾട്ട് ആയിട്ട് കിട്ടുക എന്താണ്? ദുഃഖം മാത്രമാണെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? അതിന് സന്തോഷവും സുഖമാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, പക്ഷെ നമുക്ക് ലഭിക്കുക ദുഃഖം മാത്രമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, യാതൊന്നാണോ അവർക്ക് സംതൃപ്തി പ്രദാനം ചെയ്യാത്തത് അതിനെ സംതൃപ്തിക്കുള്ള വിഷയമായി അവർ അംഗീകരിച്ചിരിക്കുന്നു. ആകയാൽ ഇന്ദ്രിയാസ്വാദനത്തിൽ വ്യാപകരായ അത്തരം ഹതാശരായ ജീവാത്മാക്കൾക്ക് ഭഗവത് ചരിത്രങ്ങളെ കുറിച്ച് സദാ ആലപിക്കുന്നത് സംതൃപ്തിയേകും എന്ന് നാരദ ബ്രഹ്മർഷി സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നു. യമാദിഭിര്യോഗപതൈഃ കാമലോഭാഹതോ മുഹുഃ മുകുന്ദ സേവയാ യദ്വദ് തഥാത്മാധാനശാമ്യതി. വർത്തനം ഭാഗത്തും എസി ഭക്തി വേദാന്ത സംശ്ല പ്രപാദിച്ച്. യോഗ പദ്ധതി മൂലം ഇന്ദ്രിയ നിയന്ത്രണം പരിശീലിച്ച് ഒരാൾക്ക് കാമലോഭങ്ങളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ആശ്വാസം നേടാമെന്നത് സത്യമാണ്. പക്ഷേ ആത്മാവിന് സംതൃപ്തി നൽകാൻ ഇത് പര്യാപ്തമല്ല. കാരണം ഇത് സംതൃപ്തി പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തിയുടെ സേവനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പോ നമ്മള് യോഗ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും അല്ലെ. അങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാമക്രോധ ലോഭമോഹാദികളിൽ നിന്ന് ആശ്വാസം നേടാൻ പറ്റും. പക്ഷെ എന്താണത്? അത് ടെമ്പററി ആണ്. കാരണം എന്തുകൊണ്ടാണ്? അത് ആത്മാവിന് സംതൃപ്തി കൊടുക്കുന്നില്ല. ഇതാണ് മാതച്ചി നേരത്തെ പറഞ്ഞു, ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞു. എന്താണ്? സൗഭരി മഹർഷി
സൗബരി മഹർഷി, അതുപോലെ ഇവിടെ ഉദാഹരണം പറയുന്നുണ്ട് വിശ്വാമിത്രൻ എന്താണ്? യോഗിയാണ് അല്ലെ? അദ്ദേഹം തപസ് ചെയ്തിരിക്കുമ്പോഴാണ് ഇന്ദ്രദേവന് തോന്നാണ് എന്റെ ഇന്ദ്രപദം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം തപസ് ചെയ്യുന്നത് എന്ന് തോന്നാണ്. അപ്പൊ ഇന്ദ്രദേവൻ ആരെ വിടുന്നു? മേനകയെ വിടുന്നു. മേനകയെ വിട്ടപ്പോ മേനക ഒന്ന് ഡാൻസ് കളിച്ചപ്പോ അദ്ദേഹത്തിന്റെ തപസ്സും പോയി. എല്ലാം കഴിഞ്ഞ് മേനകയുടെ കൂടെ ജീവിച്ച് പിന്നെ കുറെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് മേനക തിരിച്ചു പോകുമ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത് ഞാൻ വീണു പോയി എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും തപസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ രംഭയെ വിട്ടു ദേവേന്ദ്രൻ. അപ്പോഴെന്ത് വന്നു? കോപം വന്നു. അപ്പൊ ആദ്യം കാമം വന്നു, പിന്നെ കോപം വന്നു. അപ്പൊ എങ്ങനെയായാലും എന്താണ് വീഴ്ച സംഭവിക്കാൻ ഇവിടെ യോഗ ചെയ്യുമ്പോൾ. പക്ഷെ ഭക്തിയില് എന്താണ്? കാരണം ഇത് പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തി സേവനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ആത്മാവിന് സംതൃപ്തി കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ വീണു പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആത്മാവിന്റെ സംതൃപ്തി എന്ന് പറയുന്നത് ഭക്തി സേവനത്തിൽ മാത്രമേ ലഭിക്കുള്ളൂ. അതുപോലെ നമ്മൾ ഹരിദാസ് ഠാക്കൂറിന്റെ ഇത് പറയാറുണ്ട്. അതായത് ഹരിദാസ് ഠാക്കൂറിനെ ഭക്തനാണ് അല്ലെ? ഭഗവാന്റെ നാമം ജപിച്ച് 24 മണിക്കൂറിലാകെ എന്താണ് 3 ലക്ഷം നാമം ജപിച്ചു കഴിഞ്ഞാലേ അദ്ദേഹം ഉറങ്ങുവോ വേറെ എന്തെങ്കിലും പ്രസാദം കഴിക്കുകയോ എന്തും ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ ഫുൾ ടൈം നാമം ജപിക്കുന്ന ആളാണ് ആര്? ഹരിദാസ് ഠാക്കൂർ. അപ്പൊ അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ഒരു വേശ്യാസ്ത്രീയെ വിട്ടിട്ടും എന്താണ് അദ്ദേഹം വീണു പോയില്ല. കാരണം അദ്ദേഹം ഭക്തിയിലൂടെയാണ് മുന്നോട്ട് വന്നത്. ഇവിടെ അത് എടുത്ത് പറയുന്നുണ്ട്. മേനകയുടെ സൗന്ദര്യത്തിന് ഇരയായി അധപതിച്ച വിശ്വാമിത്ര മുനിയുടേതുപോലുള്ള നിരവധി ദൃഷ്ടാന്തങ്ങൾ ചരിത്രത്തിലുണ്ട്. എന്നാൽ വശ്യമനോഹരമായി വിഭൂഷിതയായ മായയാൽ അർദ്ധരാത്രിയിൽ ഹരിദാസ് ഠാക്കൂറിനെ വശീകരിക്കാൻ നോക്കിയെങ്കിലും അവൾക്ക് ആ മഹാഭക്തനെ പ്രലോഭിച്ച് അവളുടെ കെണിയിൽപ്പെടുത്താൻ കഴിഞ്ഞില്ല. അപ്പോ ഭക്തന്മാരെ എന്താണ് മായയ്ക്ക് പിടിക്കാൻ പറ്റില്ല. കാമ്യകർമ്മങ്ങളുടെയോ അഷ്ടാംഗ യോഗത്തിന്റെയോ ഊഹാപോഹപരമായ തത്വശാസ്ത്രത്തിന്റെയോ കലർപ്പ് ലവലേശം പോലും ഇല്ലാത്ത പരിശുദ്ധ ഭഗവത് ഭക്തിയുടെ സേവനമാണ് ആത്മസാക്ഷാത്കാര പ്രാപ്തിക്കുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പ്രക്രിയ. അപ്പോ ഈ കാമ്യകർമ്മങ്ങളുടെയോ അല്ലെങ്കിൽ അഷ്ടാംഗ യോഗത്തിന്റെയോ ഈ ഒരു വഴിയല്ല. ഏറ്റവും ബെസ്റ്റ് വഴി എന്താണ്? ഭക്തിയോഗം തന്നെയാണ്. അപ്പൊ ജ്ഞാനയോഗ, കർമ്മയോഗ, ധ്യാനയോഗ ഇതൊന്നും അല്ല. നമ്മൾക്ക് എല്ലാറ്റിന്റെയും ആ പര്യവസാനം എന്താണ്? ഭക്തി യോഗയിൽ എത്തണം. അതിനു വേണ്ടിയുള്ള സ്റ്റെപ്പ് മാത്രമായിട്ട് എന്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ? ഈ പറയുന്ന അഷ്ടാംഗ യോഗയും ധ്യാനയോഗയും ജ്ഞാനയോഗയും ഒക്കെ നമുക്ക് കർമ്മയോഗയും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോ ഇവിടെ പറയുന്നു ജ്ഞാനയോഗ പദ്ധതികൾ ഈ പ്രക്രിയയേക്കാൾ താഴ്ന്ന നിലയിലുള്ളതാണ്. അതീന്ദ്രിയ ഭക്തിയുടെ സേവനം ഒരു താഴ്ന്ന പ്രക്രിയയുമായി മിശ്രമാകുമ്പോൾ അത് അതീന്ദ്രിയമല്ലാതായിത്തീരുന്നു. അപ്പൊ ഒരു താഴ്ന്ന പ്രക്രിയയുമായിട്ട് അതിനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ അതിന് അതീന്ദ്രിയത, ആ ഒരു സനാതനത്വം അത് ഇല്ലാതെയായി പോകുന്നു. സമ്മിശ്ര ഭക്തിയുടെ സേവനം എന്നതിനെ വിശേഷിപ്പിക്കുന്നു. ശ്രീമദ് ഭാഗവതത്തിന്റെ രചയിതാവായ വ്യാസദേവൻ ഈ ഗ്രന്ഥത്തിൽ എല്ലാവിധ വ്യത്യസ്ത അതീന്ദ്രിയ സാക്ഷാത്കാര പദ്ധതികളെയും പടിപടിയായി വിപുലീകരിച്ചിരിക്കുന്നു. അപ്പോ ഭഗവത്ഗീതയിൽ ഭഗവാൻ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അതുപോലെ പടിപടിയായിട്ട് ഓരോ ഭക്തിയുത സേവനം, അതായത് യോഗയും അഷ്ടാംഗ യോഗയും ഒക്കെ ഏതിൽ പറയുന്നുണ്ട്? ശ്രീമദ് ഭാഗവത്തിൽ. അത് 2ാമത്തെ സ്കന്ധത്തിൽ നമുക്ക് കാണാൻ പറ്റും. അഷ്ടാംഗ യോഗയെ കുറിച്ചും ആ ഒരു യോഗചര്യകളെ കുറിച്ചും ഒക്കെ തന്നെയാണ് അതിൽ പഠിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നാരദ ബ്രഹ്മർഷി ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗവതത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സർവം തദിതമാഖ്യാതം യത്പൃഷ്ടോഹം ത്വയാ നഖ ജന്മകർമ്മ രഹസ്യം മേ ഭവദശ്ചാത്മതോഷണം. കീർത്തനം വാർത്തമേസി ഭക്തി വേദാന്ത സമിഷ്ട പ്രഭാതിച്ച്. ഒരു 10 മിനിറ്റ് കേട്ടോ, നമുക്ക് ഒന്ന് സ്ലൈഡും കൂടെ നോക്കാം. ഇതിപ്പോ കഴിയും. അല്ലയോ വ്യാസദേവ, അങ്ങ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. എന്റെ ജനനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ആരാഞ്ഞതൊക്കെ ഇപ്രകാരം ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അങ്ങയുടെ സംതൃപ്തിക്കും ഇവയെല്ലാം പ്രേരകങ്ങളായി തീരും. അപ്പോ വ്യാസദേവന് ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ വേണ്ടി അല്ലെ, എങ്ങനെയാണ് താൻ ഭക്തിയിൽ പുരോഗമിച്ചത് എന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഇപ്പോ നാരദ ബ്രഹ്മർഷി അങ്ങ് സർവ്വവിധ പാപങ്ങളിൽ നിന്നും മോചിതനാണ്. അതായത് വ്യാസദേവൻ ആരാണ്? ഭഗവാന്റെ ശക്തി ആവേശ അവതാരമാണ് അല്ലെ. അദ്ദേഹം ഒരു പാപങ്ങളാലും എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാണ്. എന്റെ ജനനത്തെക്കുറിച്ചും ആത്മസാക്ഷാത്കാരത്തിനായുള്ള എന്റെ കർമ്മങ്ങളെ സംബന്ധിച്ചും അങ്ങ് ആരാഞ്ഞതൊക്കെ ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. അങ്ങയുടെ സംതൃപ്തിക്കും ഇവയെല്ലാം പ്രേരകങ്ങളായി തീരും. ഇപ്പോ നാരദ ബ്രഹ്മർഷി എന്താണ് വ്യാസദേവൻ അസംതൃപ്തിയോട് കൂടിയാണ് നാരദ ബ്രഹ്മർഷിയുടെ അടുത്ത് വന്നിട്ടുള്ളത് അല്ലെ. എനിക്ക് ഒരു സന്തോഷം കിട്ടുന്നില്ല. അപ്പോ നാരദ ബ്രഹ്മർഷി എന്താണ് പറഞ്ഞു കൊടുത്തത്? ഭഗവാനെ പ്രകീർത്തിക്കുന്ന ഒരു ഭാഗവതം പുരാണം എഴുതാത്തത് കൊണ്ടാണ് സംതൃപ്തി ഇല്ലാത്തത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ആ സമയത്താണ് എങ്ങനെയാണ് നാരദ ബ്രഹ്മർഷി ഭക്തിയിൽ പുരോഗമിച്ചത് എന്നുള്ള കാര്യം പറഞ്ഞു കൊടുക്കുന്നത്.
വ്യാസദേവന്റെ അന്വേഷണങ്ങളെ സംതൃപ്തമാക്കാൻ ഭക്തിയുത പ്രവർത്തന പ്രക്രിയയുടെ ആരംഭം മുതൽ അതീന്ദ്ര നില വരെയുള്ളതൊക്കെയും യഥാർത്ഥമായി വിശദീകരിക്കപ്പെട്ടു. അതീന്ദ്ര സംസർഗത്താൽ എപ്രകാരമാണ് ഭക്തിയുത സേവന ബീജങ്ങൾ വിതയ്ക്കപ്പെട്ടതെന്നും ഋഷിമാരിൽ നിന്നുള്ള ശ്രവണത്താൽ അവ എങ്ങനെ ക്രമേണ വികസിച്ചുവെന്നും ശ്രീ നാരദൻ വിശദമാക്കി. അത്തരം ശ്രവണത്തിന്റെ ഫലം ലൗകികതയിൽ നിന്നുള്ള നിസ്സംഗതയാകുന്നു. ഒരു പിഞ്ചു ബാലൻ പോലും തന്റെ ഏക ആശ്രയമായിരുന്ന മാതാവിന്റെ മൃത്യു വൃത്താന്തത്തെ ഭഗവാന്റെ അനുഗ്രഹമായി കരുതുന്ന അത്ര ലൗകികതയിൽ അനാസക്തനായിത്തീർന്നു. ഭഗവാനെ അന്വേഷിച്ച് കണ്ടെത്താൻ ആ സന്ദർഭത്തെ അദ്ദേഹം തൽക്ഷണം സ്വീകരിച്ചു. അപ്പൊ ഇവിടെ മുഴുവൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വിശദീകരിക്കുകയാണ്. അതായത് അമ്മ മരിച്ചത് വലിയൊരു വേദനയായിട്ടാണ് സ്വാഭാവികമായിട്ടൊരു ലൗകികനായിട്ടുള്ള ഒരു വ്യക്തി സ്വീകരിക്കുക. കാരണം അമ്മ മാത്രമേ ഉള്ളൂ അല്ലെ ആ കുട്ടിക്ക്. അപ്പൊ ഭയങ്കര വിഷമാണ് ഉണ്ടാവുക. പക്ഷെ അത് ഭഗവാന്റെ അനുഗ്രഹമായിട്ട് എടുക്കാൻ സാധിച്ചു. അത്രയും ഒരു അതീന്ദ്ര തലത്തിലേക്ക്, അതായത് ലൗകികമായ എല്ലാറ്റിൽ നിന്നും മുക്തനാകാൻ ഈ ഭക്തി വേദാന്തികൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ജ്ഞാനത്തിലൂടെ തന്നെ ആ കുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവാനെ കാണാനുള്ള ആസക്തി ഉണ്ടാകുന്നു. അതായത് അവരുടെ ഉച്ഛിഷ്ട ഭോജനത്തിലൂടെ ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാനെ കുറിച്ച് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുന്നു. പിന്നെ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി ഭഗവാനെ ധ്യാനിച്ച് ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ വരെ സാധിച്ചു. ആർക്ക്? ആ കുട്ടിക്ക് സാധിച്ചു. പിന്നെ കൂടുതൽ ഭക്തിത സേവനത്തിലൂടെ തന്റെ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി അതീന്ദ്രിയനായി മാറി അല്ലെ നേരത്തെ ബ്രഹ്മർഷി. സൂത ഉവാച ഏവം സംഭാഷ്യ ഭഗവാൻ നാരദോ വാസവീസുതം ആമന്ത്ര്യ വീണാം രണയൻ യയൗ യാദൃച്ഛികോ മുനി. വർത്തനം വാർത്തമേസ്യ ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് ശ്രീ സൂത ഗോസ്വാമി അരുളി ചെയ്തു. അപ്രകാരം വ്യാസദേവനെ സംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും വിടവാങ്ങി ശ്രീ നാരദമുനി വീരം വീട്ടിക്കൊണ്ട് സ്വ ഇച്ഛയാൽ പര്യടനം ചെയ്യാനായി അവിടെ നിന്ന് പോയി. വൃത്തം എസ് ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് പൂർണ്ണ സ്വതന്ത്രനായി ഉത്സുകരാണ് ഓരോ ജീവാത്മാക്കളും. എന്തെന്നാൽ അത് അവരുടെ അതീന്ദ്ര സ്വഭാവമാകുന്നു. ഈ സ്വാതന്ത്ര്യം ഭഗവാന്റെ അതീന്ദ്ര സേവനത്തിലൂടെ മാത്രമാണ് പ്രാപ്തമാകുന്നത്. ബഹിരംഗ ശക്തിയിൽ വ്യാമോഹിതരാകിയാൽ ഓരോരുത്തരും അവർ സ്വതന്ത്രരാണെന്ന് ചിന്തിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അവർ പ്രകൃതി നിയമങ്ങളാൽ ബന്ധിതരാണ്. അപ്പൊ നമ്മളൊക്കെ എന്താണ്? ഭൗതിക ലോകത്തുള്ളവരൊക്കെ ഈ ഭൗതിക പ്രകൃതിയാൽ ബന്ധിതരാണ്. പക്ഷെ അതീന്ദ്രിയ ലോകത്താണ് എന്തുള്ളത്? യഥാർത്ഥ സ്വാതന്ത്ര്യം ഉള്ളത്. നമ്മൾ എന്താ വിചാരിക്കുന്നത്? ഇവിടെയാണ് നമുക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി സഞ്ചരിക്കാൻ പറ്റാന്നല്ലേ? പക്ഷെ നമുക്ക് ഇവിടെ ഉള്ളത് എന്താണ്? അസ്വതന്ത്രതയാണ്. പക്ഷെ ഭഗവാന്റെ ധാമത്തിലാണ് നമുക്ക് യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യമുള്ളത്. അതേപോലെ ഭക്ത സംസർഗവും സ്വതന്ത്രമാണ്. ഭക്ത സംസർഗം ലഭിക്കാത്ത വിധം ഒരാൾ ഭാഗ്യവാനായിരിക്കാം, അല്ലെങ്കിൽ ലഭിക്കത്തക്ക വിധം ഒരാൾ ഭാഗ്യവാനായിരിക്കാം, അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഉദ്യമങ്ങൾക്ക് ശേഷവും ആ ആനുകൂല്യം ഒരുവന് ലഭിച്ചില്ലെന്ന് വരാം. ആകയാൽ ഭക്തി സേവനത്തിന്റെ സമസ്ത മേഖലകളിലെ മുഖ്യ ആധാരം സ്വാതന്ത്ര്യമാകുന്നു. അപ്പോൾ സ്വാതന്ത്ര്യത്തെ കുറിച്ച് തന്നെയാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഭക്തിയുത സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് യഥാർത്ഥ സ്വാതന്ത്ര്യം കിട്ടുന്നത്. ഭക്തിയുത സേവനം ചെയ്യുമ്പോഴാണ് ഭക്തി സംസർഗം ലഭിക്കുന്നത്. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാലാണ് കൂടുതൽ ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കുന്നത്. ആകയാൽ ഭക്തിയുത സേവനത്തിന്റെ സമസ്ത മേഖലകളിലെ മുഖ്യ ആധാരം സ്വാതന്ത്ര്യമാകുന്നു. സ്വാതന്ത്ര്യമില്ലാതെ ഭക്തിയുത സേവന നിർവഹണമില്ല. ഭഗവാന് സ്വാതന്ത്ര്യം അടിയറ വെച്ചാൽ എല്ലാ വിധത്തിലും ആശ്രിതനായി തീർന്നു എന്നർത്ഥമാകുന്നില്ല. ആധ്യാത്മിക ഗുരു എന്ന സുതാര്യ മാധ്യമത്തിലൂടെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നത് പരിപൂർണ ജീവിത സ്വാതന്ത്ര്യം പ്രാപ്തമാക്കലാണ്. അപ്പൊ ഇത് ഒരു എന്താ പറയാ, നമുക്ക് ഒരു സംശയം തോന്നുന്ന ഒരു ഫാക്ടറാണ്. അതായത് നമ്മളോട് എന്താ പറയുന്നത്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ എന്ന് പറയുന്നത് എന്താണ്? ശരിക്കും അസ്വതന്ത്രതയാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ യഥാർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം അപ്പോഴാണ് കിട്ടുന്നത് അല്ലെ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. എല്ലാറ്റിന്റെയും നിയന്താവാണ് ഭഗവാൻ. എല്ലാവരുടെയും സ്മൃതി വിസ്മൃതികളൊക്കെ ഭഗവാന് നിയന്ത്രിക്കാൻ സാധിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് ശരിക്കും ജീവിതത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അത് എങ്ങനെ കിട്ടുള്ളൂ? ആധ്യാത്മിക ഗുരുവിന് നമ്മൾ സറണ്ടർ ചെയ്യുന്നതിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. ഭഗവാനെ കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഗുരുവിനെ സ്വീകരിക്കണം അല്ലെ? ആധ്യാത്മിക ഗുരുവിലൂടെയാണ് നമുക്ക് ഭഗവാനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അഹോ ദേവർഷി ധന്യോയം യത്കീർത്തിം ശാർഗധന്വനഃ ഗായൻ മാദ്യന്നിദം തന്ത്ര്യ രമയന്ത്യാതുരം ജഗത്. വർത്തനം ഭാഗത്തും ഈസി ഭക്തി വേദാന്ത സംശയ പ്രഭാതിച്ച് പരമദിവ്യോത്തമ പുരുഷന്റെ കർമ്മങ്ങളെ പ്രകീർത്തിക്കുകയാൽ സർവ പ്രശസ്തിയും വിജയവും ശ്രീ നാരദമുനിക്ക് ഉണ്ടാകട്ടെ. അപ്രകാരം
പ്രവർത്തിക്കയാൽ അദ്ദേഹം സ്വയം ആനന്ദം അനുഭവിക്കുകയും വിശ്വപ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശിക്കുന്ന ആത്മാക്കളെയും ഉജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ സൂതഗോസ്വാമി പറയാണ്, ഭഗവാന്റെ നാമങ്ങൾ പ്രകീർത്തിക്കുന്നതിനാൽ നാരദമുനിക്ക് എല്ലാ യശസ്സുകളെ പ്രശസ്തിയും വിജയവും ഒക്കെ ഉണ്ടാകട്ടെ. അദ്ദേഹം ഭഗവാനെ ആരാധിക്കുകയാൽ അപ്രകാരം പ്രവർത്തിക്കാൻ അദ്ദേഹം സ്വയം ആനന്ദം അനുഭവിക്കുകയും വിശ്വപ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശിക്കുന്ന ആത്മാക്കളെയും ഉജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ക്ലേശിക്കുന്നവർക്കും എന്താണ് നാരദ ബ്രഹ്മർഷിയുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ആ കീർത്തനം പ്രയോജനപ്പെടുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ പ്രകീർത്തിക്കാനും അപ്രകാരം പ്രപഞ്ചത്തിലെ എല്ലാ ക്ലേശഭരിത ജീവാത്മാക്കൾക്കും ആശ്വാസം പ്രദാനം ചെയ്യാനുമായി ശ്രീ നാരദമുനി തന്റെ വീണ മീട്ടുന്നു. ഇവിടെ ഈ പ്രപഞ്ചത്തിനുള്ളിൽ ആരും സന്തുഷ്ടരല്ല. സന്തോഷമായി അനുഭവപ്പെടുന്നത് മായയുടെ വ്യാമോഹമാണ്. ശുദ്ധമായ അമേധ്യത്തിൽ വസിക്കുന്ന പന്നി പോലും സന്തുഷ്ടനായി സ്വയം അനുഭവപ്പെടുന്ന വിധം ഭഗവാന്റെ മായാശക്തി അത്രയ്ക്കും ശക്തിമത്തായതാണ്. ഈ ഭൗതിക ലോകത്തിൽ ആരും തന്നെ യഥാർത്ഥത്തിൽ സന്തോഷവാന്മാരാകാൻ കഴിയില്ല. ശ്രീ നാരദമുനി ക്ലേശഭരിതരായ പ്രപഞ്ച നിവാസികളെ പ്രബുദ്ധരാക്കാനായി എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിന്റെ ദൗത്യം അവരെ സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിക്കൊണ്ടുവരിക എന്നതാണ്. ആ മഹാഋഷിയുടെ കാലടികളെ പിന്തുടരുന്ന എല്ലാ കളങ്കമറ്റ ഭഗവത് ഭക്തരുടെയും ദൗത്യം അത് തന്നെയാണ്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ നാരദ വ്യാസ സംഭാഷണം എന്ന 6-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം പ്രകാരം സമ്പൂർണ്ണമാകുന്നു. അപ്പൊ ഈ ഭൗതിക ലോകത്തില് നമ്മൾ സന്തോഷം ഉണ്ടെന്ന് വിചാരിക്കുന്നു, പക്ഷെ യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്തിൽ എന്തില്ല? സന്തോഷം ഇല്ല എന്നാണ് പറയുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? ഈ ഭൗതിക ലോകത്തില് മായയാണുള്ളത് അല്ലെ. നമുക്ക് യഥാർത്ഥ സന്തോഷം ആധ്യാത്മിക ലോകത്തിലാണുള്ളത്. പക്ഷെ എന്താണ്, മലം തിന്നുന്ന പന്നി പോലും വിചാരിക്കുന്നു ഇവിടെ ഞാൻ സുഖമായിട്ടാണ് ഇരിക്കുന്നത് എന്ന്. അതിനറിയില്ല അല്ലെ, ഇത് മലമാണ് ഭക്ഷിക്കുന്നതെന്ന് പോലും അതിനറിയില്ല. അതിന് പോലും തോന്നുന്നു ഞാനിവിടെ സുഖമായിട്ട് എന്റെ ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കുന്നത്. ഒരു കഥ പറയുന്നുണ്ട്. അതായത് ദേവേന്ദ്രൻ ഒരിക്കൽ ശാപം കിട്ടിയിട്ട് പന്നിയായി ജനിച്ച് അത് കുട്ടികളും കൊച്ചുമക്കളും ഒക്കെ ആയി ഇങ്ങനെ സുഖമായിട്ട് ജീവിക്കുവാണ്. അപ്പൊ ചളിയിലും എല്ലാം പെരണ്ട് അങ്ങനെ ജീവിക്കുവാണ്. അപ്പൊ ഒരു ദിവസം ബ്രഹ്മാവ് വന്ന് പറഞ്ഞു, നിന്റെ ശിക്ഷാകാലം കഴിഞ്ഞു, നിനക്ക് ഇനി പന്നിയായിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ല, ദേവേന്ദ്രനായിട്ട് വന്നിരിക്കാം, വരൂ, തിരിച്ചു പോകാം. ഇപ്പൊ വരാൻ പറ്റൂല, എന്റെ ഭാര്യയും കുട്ടികളും അല്ലെ, ഇവർക്കൊക്കെ ഞാനില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, അവരൊക്കെ വളരെ ബുദ്ധിമുട്ടായി പോകുമ്പോ ഇവരോടൊക്കെ അറ്റാച്ച്മെന്റ് ഉണ്ടാക്കി ഈ പന്നിയുടെ ശരീരത്തിന് പുറത്ത് കടക്കാൻ ദേവേന്ദ്രന്റെ സ്ഥാനം കൊടുത്താൽ പോലും പന്നി തയ്യാറല്ല എന്നാണ് പറയുന്നത്. അത്രമാത്രമാണ് ഈ ഭൗതിക ലോകത്തിൽ മായയുടെ അറ്റാക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു സുഖം സന്തോഷം ഒന്നും എവിടെ കിട്ടില്ല എന്നാണ് പറയുന്നത്, ഈ ഭൗതിക ലോകത്ത് കിട്ടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്ന സുഖാണ്, നമുക്ക് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഫാമിലി ഉണ്ട് എന്നൊക്കെ വിചാരിച്ച് നമ്മള് സുഖാണെന്ന് വിചാരിക്കാണ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള സുഖം നമുക്കിവിടെ ലഭിക്കുന്നില്ല. നമ്മള് സ്ലൈഡും കൂടെ ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് നോക്കിയിട്ട് വിടാം. എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ഉള്ളത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ നോക്കിയതല്ലേ. നാരദമുനിക്ക് അതീന്ദ്രിയ ശരീരം ലഭിക്കുന്നു നമ്മൾ പറഞ്ഞു. വേറൊന്നുമില്ല, സൈഡിലൊന്നുമില്ല കാര്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാ കൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव वृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. सर्वं श्री कृष्णार्पणमस्तु. हरे कृष्णा.